कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्णा हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्णा ഭാരതി हरे മാതാജി हरे, എന്തുകൊണ്ടാ തിലകം തൊട്ടേക്കണേ? हरे राम ചന്ദനം കൊണ്ടാണോ राम മാതാജി? ആരോടാ ചോദിക്കണേ? हरे कृष्ण। ഭാരതി മാതാജിയോട് ചോദിക്കണേ, അതെ, തിലകം തൊട്ടത് ചന്ദനം കൊണ്ടാണോന്ന്. ആ ചന്ദനം കൊണ്ട് തൊടാൻ നമ്മുടെ ഗോപിചന്ദനം കൊണ്ട്, ഗോപിചന്ദനായിരിക്കും. ചന്ദനം കൊണ്ട്, മറ്റേ ചന്ദനം നമുക്ക് കൊണ്ടാണ് മാതാജി തൊടാറ്. ഗോപിചന്ദനാണ് നല്ലത്. ഗോപിചന്ദനം കൊണ്ടാണ് അത് ഗോപിചന്ദനം. നമുക്ക് എവിടെ കിട്ടുക? അത് എവിടുന്ന കിട്ടുക? ഗുരുവായൂരൊക്കെ ഉണ്ടല്ലോ. അത് ഗുരുവായൂരിന്ന് കിട്ടും കിട്ടും. മാതാജി, അത് ഗുരുവായൂരിന്ന് വാങ്ങിക്കാൻ കിട്ടും. കിട്ടില്ലോ ആ അല്ലേ? ഗുരുവായൂര് കിട്ടും. ജയപതാക പൂജാക്കടയിൽ സ്റ്റോഴ്സിൽ നൈസ കിട്ടും. പൂജാക്കടയിൽ കിട്ടും. ആ ആ ആ ഏതോ ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം. ഹരേ ആ ആ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃമാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവംശ ശ്രീരൂപം സാഗ്രജാതം സൗജന്യരഘുനാഥാനിടം തം സജീവം അദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിത ശ്രീ വിശാഖാനിതാംശാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപീശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവേ പ്രണമാമി ഹരിപ്രിയേ. പഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിരുനാമിനെ നമാചാര്യപാദായ നിധായകൃപപ്രദായിനെ ഗൗരവദാമദായ നഗരഗ്രാമദാരിനെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിരുനാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിനെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ വേഷധാരിനെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ തത്വശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ.
हरे कृष्ण माताजी, हरे कृष्ण माताजी, हरे कृष्ण। പ്രണാമം. പ്രണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിന്ന് ഞാൻ 20ാമത്തെ ശ്ലോകം വായിച്ചായിരുന്നു അല്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞായിരുന്നു ഇതാണ് അർജുനൻ യുദ്ധത്തിന് തയ്യാറായി അമ്പും വില്ലും തൊടുത്ത് വിടാൻ തയ്യാറായിട്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് മനസ്സിൽ തോന്നിയത് എന്താണ്, സൈന്യത്തിന്റെ കൃഷ്ണ നടുവിൽ പോയി നിന്ന് ഒന്ന് നോക്കിയാലോ എന്ന് ഒന്ന് തോന്നിയത് അല്ലേ കൃഷ്ണ? അപ്പൊ എന്തായാലും ശ്രീകൃഷ്ണനോട് ഭഗവാനോട് സുഹൃത്താണ് അല്ലെ? അപ്പൊ സുഹൃത്തായ പാർത്ഥ സാരഥിയായിട്ട് ഇപ്പൊ വന്നിരിക്കുകയാണ് അല്ലെ? അപ്പൊ സാരഥിയായിട്ട് വന്ന് ഭഗവാനോട് എന്ത് ചെയ്തു, ആവശ്യപ്പെട്ടു രണ്ട് സേനയുടെയും മധ്യേ ഒന്ന് രഥം കൊണ്ടുപോയി നിർത്തൂ എന്ന് ആവശ്യപ്പെട്ടു. ഗോവിന്ദ എന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അഥാ വ്യവസ്ഥിതാൻ ദൃഷ്ടോ ധാർത്തരാഷ്ട്രാൻ കവിദ്വജഃ പ്രവൃത്തെ ശസ്ത്രസമ്പാദേ ധനുരുദ്യമയ പാണ്ഡവഃ ഹൃഷീകേശം തഥാ വാക്യം ഇദം മഹാമഹീപദേ. അപ്പൊ ധനഞ്ജയൻ ധൃതരാഷ്ട്രടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ, മഹീപദേ എന്ന് വെച്ചാൽ രാജാവേ. അപ്പൊ എന്താണ് ഹൃഷീകേശം തഥാ വാക്യം ഇദം ആഹ മഹീപദേ, ഹൃഷീകേശനോട് പറയുകയാണ് ചെയ്യുന്നത് അല്ലെ? എല്ലാ ഇന്ദ്രിയങ്ങളുടെയും അധിപനാണ് ഹൃഷീകേശൻ അല്ലെ? അർജുനോവാച സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേച്യുതാം യാവദേതാൻ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹയോധവ്യം അസ്മിൻ സമുദ്യമേ. അപ്പൊ രണ്ട് സേനയുടെ മധ്യത്തിന്റെ രഥം കൊണ്ടുപോയി നിർത്തും. ഇതാണ് ധൃതരാഷ്ട്രയുടെ മക്കളുടെ കൂടെ ആരൊക്കെയാണ് യുദ്ധം ചെയ്യാനായിട്ട് തയ്യാറായിട്ട് വന്നു നിൽക്കുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ. കാരണം എന്താണ്, അവരെന്തായാലും മരിക്കാൻ പോവുകയാണ് അല്ലെ? വധിക്കപ്പെടും. അപ്പൊ ബന്ധുക്കളും രാജാക്കന്മാരും മിത്രങ്ങളും ഒക്കെയാണ് വന്ന് നിൽക്കുന്നത്. അപ്പൊ അവരെല്ലാം ആരൊക്കെയാണെന്ന് ഒന്ന് അവസാനമായിട്ട് കാണാനും, പിന്നെ ഏതാണ് ഇപ്പൊ ഇതിൽ നമ്മൾ പഠിക്കുന്നുണ്ട് യുദ്ധം എത്രത്തോളം ശക്തരാണ് അവർ, സൈന്യം എത്രത്തോളം ഉണ്ട് എന്നറിയാന്. അപ്പൊ ഒരു രാജാവ് യുദ്ധത്തിന് പോകുന്നതിന് മുമ്പേ സൈന്യ നിരീക്ഷണം നടത്തുക പതിവാണ്, അവരുടെ ശക്തി അറിയാനായിട്ട്. അതനുസരിച്ചല്ലേ യുദ്ധത്തിന്റെ എങ്ങനെ യുദ്ധം ചെയ്യണം അല്ലെ, ടാക്ടിക്സ്, യുദ്ധം എങ്ങനെ ചെയ്യണമെന്നൊക്കെ തീരുമാനിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അപ്പൊ എന്തൊക്കെ ആയുധങ്ങൾ ആർക്കെതിരെ ഉപയോഗിക്കണം, പിന്നെ എപ്പോഴും എങ്ങനെ ആക്രമണം നടത്തണം, അങ്ങനെ യുദ്ധത്തിന്റെ തന്ത്രജ്ഞതയെല്ലാം അറിയണമെങ്കിൽ സൈന്യത്തെ നിരീക്ഷിക്കണം. അപ്പൊ അതുകൊണ്ട് അർജുനൻ അതിന് വേണ്ടിയിട്ടും പിന്നെ ആരൊക്കെയാണ് അവസാനമായിട്ട് മരിക്കാൻ തയ്യാറായിട്ട് വന്നു നിൽക്കുന്നത് എന്നൊക്കെ അറിയണം. അതേപോലെ നമ്മൾ ഇതിൽ പഠിക്കുന്നുണ്ട് ഒരേ തൂവൽ പക്ഷികളാണ് ഒരുമിച്ച് കൂടുന്നത് അല്ലെ? ബേർഡ്സ് ആർ സെയിം ഫെദർ ഫ്ലോക്ക് ടുഗദർ, ഇംഗ്ലീഷിലൊരു ഇടിയാണ് അല്ലെ? അപ്പൊ അതാണ് ഒരേ തൂവൽ പക്ഷികൾ ഒരുമിച്ച് കൂടുക. അപ്പൊ ആരൊക്കെയാണ് ധൃതരാഷ്ട്രരുടെയും മക്കളുടെയൊക്കെ കൂടെ അതേ സ്വഭാവമുള്ളവർ ആരൊക്കെയാണ് എന്നറിയണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ അവരെയൊക്കെ ഒന്ന് കാണട്ടെ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് രഥത്തിന്റെ പ്രത്യേകത? രഥം എന്താണ്? ദിവ്യമായിട്ടുള്ള രഥമാണ് അല്ലെ? അപ്പൊ ദിവ്യമായിട്ടുള്ള രഥത്തിലാണ് വന്നിരിക്കുന്നത്. സ്വർണം കൊണ്ടുള്ള രഥമാണ്. ആ രഥത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. സൂര്യനെ പോലെ പായുന്ന രഥമാണ്. എല്ലാ ദിശകളിലേക്കും 3 ലോകത്തിന്റെ ഏത് ദിശയിലേക്ക് വേണമെങ്കിലും പോകാനായിട്ട് സാധിക്കും. അഗ്നിദേവൻ സമ്മാനിച്ചതാണ് ഈ രഥം അല്ലെ? അഗ്നിദേവൻ ഏതാണ്? കാണ്ഡവവനം ദഹിപ്പിക്കാനായിട്ട് ശ്രീകൃഷ്ണനും അർജുനനും സഹായിച്ചു അല്ലെ? അഗ്നിദേവന് ആ അഗ്നി മുഴുവൻ വിഴുങ്ങണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അത്രയ്ക്ക് അഗ്നി വേണം അഗ്നിദേവന് വിഴുങ്ങാനായിട്ട്. അപ്പൊ ആ കാണ്ഡവവനം ദഹിപ്പിക്കാനായിട്ട് വന്നപ്പോ ആര് സമ്മതിച്ചില്ല? ഇന്ദ്രൻ സമ്മതിക്കുകയുണ്ടായില്ല. കാരണം ഇന്ദ്രന് ആവശ്യമുള്ളവരൊക്കെ അവിടെ ഉണ്ട്, പിന്നെ തക്ഷകൻ അങ്ങനെ തുടങ്ങിയവരെല്ലാം അവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് സമ്മതിച്ചില്ല. അപ്പൊ അവരെയും ചേർത്ത് നിൽക്കണം എന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഇവർക്ക് ദിവ്യമായിട്ടുള്ള രഥം കൊടുക്കുകയായിരുന്നു ചെയ്തത്. അത് കുതിരകളോടുകൂടി, വെള്ള കുതിരകളാണ് അല്ലേ? അപ്പൊ ഏറ്റവും വേഗതയേറിയ സുന്ദരന്മാരായിട്ടുള്ള കുതിരകളാണ്, അതും ദിവ്യമായിട്ടുള്ള കുതിരകളാണ്. പിന്നെ ഏതാണ് രഥത്തിന്റെ വേറൊരു പ്രത്യേകത? അപ്പൊ തന്നെ ഗാന്ധീവവും കൊടുത്തായിരുന്നു അല്ലെ? ഗാന്ധീവം ഏറ്റവും ശക്തമായിട്ടുള്ള ഏതാണ്? ഏതാണ്? വില്ലാണ് അല്ലെ? അപ്പൊ അതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല്
അതിനോടൊപ്പം കൊടുത്തത് ആവനാഴി ഒഴിയാത്ത ശരങ്ങൾ ഒഴിയാത്ത 2 ആവനാഴികളാണ് കൊടുത്തത്. അപ്പൊ ശരങ്ങൾ ഒഴിയാത്ത 2 ആവനാഴികൾ നമ്മളിവിടെ സൈനികർ വെച്ചേക്കുന്നുണ്ടില്ലേ, പുറത്ത് ഇവിടെ കെട്ടി വെച്ചേക്കുന്നുണ്ടില്ല. അപ്പൊ അതാണ് പടച്ചട്ടയും കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ വളരെ സജ്ജമാക്കിയായിട്ടുള്ള രഥമാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് ദിവ്യ രഥം എന്ന് പറയുന്നത്. അപ്പൊ ആ ദിവ്യ രഥത്തിനെ ഇവിടെ കൊണ്ട് നിർത്തി 2 സൈന്യങ്ങളുടെയും മധ്യേ. അപ്പൊ ബന്ധുക്കളെയും കാണണം, ശത്രുക്കളെയും കാണണം. അപ്പൊ തങ്ങളുടെ ഭാഗത്തു നിന്നും ആരൊക്കെയാണ് യുദ്ധത്തിൽ പങ്കെടുക്കുന്നത്? കാരണം എന്താണ്? 13 വർഷങ്ങൾക്ക് വന്നത് യുദ്ധം ചെയ്യുന്നതും അല്ലെ. അപ്പൊ ആരൊക്കെയാണെന്നുള്ളത് കണ്ടറിയേണ്ടതുണ്ട്. അപ്പൊ എല്ലാ രാജാക്കന്മാരും നേരോട് നേരെ കണ്ടിട്ടുണ്ടാവില്ലല്ലോ, 13 വർഷം വനത്തിലായിരുന്നപ്പ. അപ്പൊ അങ്ങനെയുള്ള ഇതാണ് ഒരു നിരീക്ഷണമാണ് അർജുനൻ ഉദ്ദേശിച്ചത്. അപ്പൊ യുദ്ധം ചെയ്യാൻ തയ്യാറായിട്ട് തന്നെയാണ് നിരീക്ഷണത്തിന് പോയത് അല്ലെ. പിന്നെ രഥത്തിൽ വേറെ എന്തുണ്ട്? അപ്പൊ രഥത്തിന്റെ ഒരു ഇതാണ് ദ്വിജം അല്ലെ. അപ്പൊ അതിന്റെ പ്രത്യേകത എന്താണ്? ഭഗവാൻ ഇതാണ് ഹനുമത് രൂപമുള്ള ഒരു ഏതാണ് കൊടിയാണ് അവിടെ കാണുന്നത് അല്ലെ. അപ്പൊ രഥത്തിന് കൊടിയാണ്. ആ കൊടി ഇതാണ് നമുക്ക് അമ്പലത്തിലൊക്കെ കൊടിമരം അറിയാമല്ലോ. അപ്പൊ കൊടി ഉയർത്തുന്നതൊക്കെ നമുക്കറിയാം. ഉത്സവം നേറുമ്പോ ഉണ്ട് അല്ലെ, കൊടിയേറ്റം ഉണ്ട്. അപ്പൊ ഇവിടെ കൊടിക്കൂറ മേലുള്ള ഹനുമത് രൂപം അതും ഒരു വിജയ ചിഹ്നമാണെന്നാണ് പറയുന്നത്. ആദ്യം ആരുണ്ട്? അവരുടെ ശംഖ് മുഴങ്ങിയപ്പോ തന്നെ ആര് പേടിച്ചു എന്ന് പറഞ്ഞു? കൗരവരെല്ലാം പേടിച്ചു. കാരണം എന്താണ്? ശംഖിന്റെ പേരൊക്കെ പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഭീമന്റെ ശംഖിന്റെ പേരെന്തായിരുന്നു? ഭീമന്റെ പൗണ്ട്രം. യുധിഷ്ഠിരന്റെ യുധിഷ്ഠിരന്റെ അനന്ത വിജയ് മാതാജി, അനന്ത വിജയ്. അനന്ത വിജയ്. അപ്പൊ അർജുനന്റേത് ദേവദത്തം. പിന്നെ ശ്രീകൃഷ്ണന്റേത് പാഞ്ചജന്യത്തിന് ദേവദത്തത്തിന് വളരെ പ്രത്യേകത ഉണ്ട്. പാഞ്ചജന്യം എന്ന് പറയുന്നത് പഞ്ചജനൻ എന്ന് പറയുന്ന അസുരനെ സമുദ്രത്തിന്റെ അടിയിൽ വസിച്ചിരുന്ന ഏത് രൂപത്തിൽ? ഭയങ്കര വലുതായിട്ടുള്ള ശംഖിന്റെ രൂപത്തിലാണ് അയാൾ സമുദ്രത്തിനടിയില് അസുരൻ വസിച്ചിരുന്നത്. എന്ന് വെച്ചാൽ ശംഖാവുമ്പോ ആരും സംശയിക്കത്തില്ല അല്ലെ. അപ്പൊ ഇരകളെ പിടിക്കാൻ സൗകര്യമായിട്ടാണ് അങ്ങനെ ഒരു രൂപം സ്വീകരിച്ചത്. അസുരന്മാർക്ക് ഏത് രൂപം സ്വീകരിക്കാൻ പറ്റുമല്ലേ, മായാവികളാണ്. അപ്പൊ അങ്ങനെ അവിടെ ശ്രീകൃഷ്ണൻ എന്തിനാ എത്തിച്ചേർന്നത്? തന്റെ ഗുരു ആരാണ്? സാന്ദീപനി അല്ലെ. സാന്ദീപനി മുനിക്ക് ദക്ഷിണ കൊടുക്കാനായിട്ട് എന്ത് ദക്ഷിണ വേണമെന്ന് ചോദിച്ചപ്പോ സമുദ്രത്തിൽ പോയി. പിന്നെ മകൻ തിരിച്ചു വന്നില്ല. ആ മകന് തിരിച്ചു കിട്ടണം, വരാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. അപ്പൊ ബലരാമനും ശ്രീകൃഷ്ണനും കൂടെ മകനെ അന്വേഷിച്ചാണ് ഇവിടെ പോയത്. വരുണന്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ വരുണ ഭഗവാൻ പറഞ്ഞു, ഞാനല്ല എടുത്തത്, കൊണ്ടുവന്നത്, ചിലപ്പോ ഈ അസുരനായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അസുരന്റെ അടുത്ത് പോയപ്പോഴാണ് ഈ വലിയ ശംഖ് കാണുന്നതും അസുരൻ അവിടെ ഉണ്ട്. അപ്പൊ എന്തോ അസുരനെ വധിച്ചിട്ട് എന്ത് ചെയ്തു? ആ ശംഖിനെ എന്താക്കി മാറ്റി? ദിവ്യമായിട്ടുള്ള ശംഖാക്കി മാറ്റി. അതാണ് പഞ്ചജനനെ വധിച്ച് കിട്ടിയത് കൊണ്ടാണ് പാഞ്ചജന്യം എന്നുള്ള. അപ്പൊ അതിന്റെ ഇതാണ് ശബ്ദം എത്ര വലുതായിരിക്കും എന്നുള്ളത്. ഗർജനം തന്നെ ആയിരിക്കും അല്ലെ. അങ്ങനത്തെ ശബ്ദമാണ്. അപ്പൊ എന്താണ്? ദിവ്യമായിട്ടുള്ള ശംഖിൽ നിന്നുള്ള ശബ്ദം കേട്ടപ്പോൾ ഇവരെല്ലാം ഹൃദയം പിളർന്നു എന്നാണ് പറയുന്നത്. അത് പോരാഞ്ഞിട്ടാണ് ദേവദത്തം എന്നുള്ള അർജുനന്റെ ശംഖ്. അത് എവിടെ നിന്ന് കിട്ടിയതാണ്? അഗ്നിദേവൻ തന്നെ കൊടുത്തതാണ് ദേവദത്തം എന്നുള്ള ശംഖം എന്നാണ് പറയുന്നത്. ദേവദത്തം അതും ഈ യുദ്ധത്തിന് വേണ്ടി തന്നെയാണ്. പിന്നെ ഒന്ന് പറയുന്നത് അഗ്നിദേവനല്ല, ഒരു അഭിപ്രായം ഇന്ദ്രൻ കൊടുത്തതെന്നാണ്. ഇന്ദ്രലോകത്ത് അർജുനൻ ചെന്നപ്പോ, ഇന്ദ്രന്റെ മകനാണല്ലോ അർജുനൻ. അപ്പൊ ഇടയ്ക്ക് ഇന്ദ്രൻ എന്ത് ചെയ്യും? അർജുനനെ ക്ഷണിച്ച് ഇന്ദ്രലോകത്തൊക്കെ കൊണ്ടുപോയി പാർപ്പിക്കാറുണ്ട്. അങ്ങനെ അവിടെ വെച്ച് 2 അസുരന്മാരെ വധിച്ചപ്പോ അതിന് നടത്തിയ സമ്മാനമായിട്ട് കൊടുത്തതെന്നും പറയുന്നുണ്ട്. ഈ കാണ്ഡ ഏത് വനാണ് പറഞ്ഞത്? കാണ്ഡവനം. കാണ്ഡവനം ദഹിപ്പിച്ചപ്പോ തന്നെ അവിടെ മയാസുരൻ ഉണ്ടായിരുന്നു. അസുരൻ അല്ലെ, അസുരന്മാരുടെ ആർക്കിടെക്റ്റ് ആണല്ലേ. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യുന്നു? അദ്ദേഹം രക്ഷപ്പെട്ടു. അതുകൊണ്ട് എന്ത് ചെയ്തു? അദ്ദേഹം കൃതജ്ഞതപൂർവ്വം നൽകിയതാണ് ദേവദത്തം എന്നുള്ള ശംഖ്. അപ്പൊ ആ ശംഖിനും അപ്പൊ അതേപോലെ തന്നെ
ഏതുണ്ട് പ്രാധാന്യമുണ്ട്. അതും ദിവ്യമായിട്ടുള്ള ശംഖാണ് അല്ലേ. അപ്പൊ അതിന്റെ ശബ്ദവും ആരെ പേടിപ്പിക്കുന്നു? ഈ കൗരവന്മാരെ പേടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പം ഗാന്ധീവം അഗ്നിദേവൻ കൊടുത്തു. യഥാർത്ഥത്തിൽ അഗ്നിദേവന്റേതല്ല, വരുണ ഭഗവാന്റേതാണ് ഗാന്ധീവം. അഗ്നിദേവൻ പിന്നെ റിക്വസ്റ്റ് ചെയ്തപ്പോൾ വരുണദേവൻ കൊടുത്തതാണ്. ബ്രഹ്മാവിന്റെയാണ് ഒറിജിനല്. അത് കഴിഞ്ഞ് ഇന്ദ്രന്റെ കയ്യിലുണ്ടായിരുന്നു, പിന്നെ സോമൻ എന്ന് പറയുന്ന ദേവന്റെ കയ്യിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വരുണന്റെ നിന്നാണ് അഗ്നിദേവൻ ആവശ്യപ്പെട്ട പ്രകാരം അഗ്നിദേവൻ ആർക്ക് കൊടുക്കുന്നത്? അർജുനന് ഗാന്ധീവം കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് ഗാന്ധീവത്തിന്റെ ചരിത്രം വരുന്നത്. എന്തായാലും ഗാന്ധീവവും രഥവും പിന്നെ ഏതാണ് ശംഖം എല്ലാം എന്താണ്? ദിവ്യമായിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ ഇവിടെ ഈ പാണ്ഡവന്മാർ ജയിക്കാനുള്ള പല പല കാരണങ്ങൾ പറയുന്നു. ഒന്ന് ഏതാണ്? ഭഗവാൻ തന്നെ അവിടെ ഉണ്ട്. ഭഗവാന്റെ ശംഖിന്റെ ധ്വനി, പിന്നെ അർജുനന്റെ ശംഖിന്റെ ധ്വനി, പിന്നെ ഹനുമാന്റെ രൂപം എവിടെയുണ്ട്? കൊടിക്കൂറയിലുണ്ട്. അതെന്താ കാണിക്കുന്നത്? നമുക്ക് അറിയാവുന്ന കാര്യമാണ് അല്ലെ. ഹനുമാനാണ് രാമരാവണ യുദ്ധത്തില് വിജയത്തിലേക്ക് വഴി തെളിച്ച ആളല്ലേ. അപ്പൊ രാമന്റെ ഏറ്റവും വലിയ ഭക്തനാണ്. അപ്പൊ ചിരഞ്ജീവിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഹനുമാൻ ദ്വാപരയുഗത്തില് ഹനുമാന് കൊടിക്കൂറയിലാണ് സ്ഥാനം കൊടുത്തത് അല്ലെ. ത്രേതായുഗത്തിൽ ആളിനാളായിട്ടിരുന്നു അല്ലെ, യുദ്ധത്തിലെല്ലാം. അതേസമയം ദ്വാപരയുഗത്തില് ഈ ദിവ്യരഥത്തില് കൊടിക്കൂറയിലാണ് സ്ഥാനം കൊടുത്തത്. അപ്പൊ അവിടെ രാമന്റെ പ്രസൻസും കാണിക്കുന്നുണ്ട് അല്ലെ. ഹനുമാൻ ഉണ്ടെങ്കിൽ ആരുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്? രാമൻ തന്നെയാണ് ഇപ്പൊ ശ്രീകൃഷ്ണനായിട്ട് വന്നിരിക്കുന്നത് അല്ലെ. അപ്പൊ രാമനുള്ളിടത്ത് ആര് കാണും? ഭാഗ്യദേവതയായ സീതാദേവി കാണും അല്ലെ. അതായത് ഇപ്പൊ ലക്ഷ്മി ദേവി അല്ലെ. ശ്രീകൃഷ്ണനാകുമ്പോ ലക്ഷ്മി ദേവി. എന്താണെങ്കിലും ലക്ഷ്മി ദേവിയുടെ അല്ലെങ്കിൽ സീതാദേവിയുടെയും ഹനുമാന്റെയും രാമന്റെയും എല്ലാം ബ്ലെസ്സിങ്സ് അവർക്ക് ആർക്കുണ്ട്? പാണ്ഡവർക്കുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതൊക്കെ അവരുടെ വിജയത്തിനിടയാക്കി എന്നാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും വായിച്ചെന്ന് വിചാരിക്കുന്നു. ആദ്യത്തെ നമ്മൾ പറഞ്ഞു പാണ്ഡുപുത്രാണാം യേശാം ജനാർദ്ദന എന്നുള്ളത് ഭഗവാൻ കൂടെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഹൃഷികേശനായ കൃഷ്ണൻ ഒരു ശുദ്ധഭക്തന്റെ ഇന്ദ്രിയങ്ങളെ നേരിട്ട് നിയന്ത്രിക്കുന്നു. ഇന്ദ്രിയങ്ങളുടെ അധിപനാണ്. അപ്പൊ എല്ലാവരുടെയും ഹൃദയത്തില് ഉള്ള അല്ലെ, എല്ലാവരുടെയും ഹൃദയം മനസ്സിലാക്കാൻ ആർക്ക് സാധിക്കും? ഋഷികേശന് സാധിക്കും. പ്രത്യേകിച്ച് ശുദ്ധഭക്തന്മാരുടെ. അർജുനൻ ഒരു ശുദ്ധഭക്തനാണ്. അപ്പൊ എന്തൊക്കെ അർജുനൻ ചെയ്യും എന്നുള്ളത് ഭഗവാൻ അറിയാം അല്ലെ. അപ്പൊ അവിടെ കൂടെയുണ്ട്. പിന്നെ നമ്മുടെ ഇത് പറഞ്ഞു ഭാഗ്യദേവതയുണ്ട്, അതുണ്ട്. അടുത്തെന്താണ്? കുരുക്ഷേത്രമാണ്, പുണ്യസ്ഥലമാണ്. അത് ധർമ്മക്ഷേത്രമാണ് അല്ലെ. നമ്മൾ പഠിച്ചു ദേവന്മാർ പോലും പൂജകൾ നടത്തുന്ന ആരാധനയ്ക്ക് എത്തിച്ചേരുന്ന സ്ഥലമാണ്, വിശിഷ്ട സ്ഥലമാണ് അവിടെ. അപ്പൊ എന്താ ജയിക്കൂ? ധർമ്മമേ ജയിക്കൂ അല്ലെ. ധർമ്മമേ ജയിക്കൂ. അത് ആരുടെ പക്ഷത്താണ്? പാണ്ഡവരുടെ പക്ഷത്തല്ലേ ധർമ്മം. അതെ. അപ്പൊ അത് കാരണം പാണ്ഡവർ ഉറപ്പായിട്ടും ജയിക്കും. ഇത് നമ്മൾ പറഞ്ഞു. അർജുനൻ ഏതാണ്? ഹനുമത് രൂപം. വിഷ്ണുവിന്റെ ചിഹ്ന ശംഖ്, അത് നമ്മൾ പറഞ്ഞു അല്ലെ. ഇത് പരോക്ഷമായി സൂചിപ്പിക്കുന്നത് ഭീഷ്മരുടെയും പാണ്ഡവരുടെയും ശംഖുകളാണ്, ദിവ്യ ശംഖുകളാണ്. ആർക്കുള്ളത്? ശ്രീകൃഷ്ണനും അതേപോലെ അർജുനനും. പിന്നെ ധർമ്മിഷ്ഠരാണ് പാണ്ഡവർ എന്നതുകൊണ്ട് അവരുടെ ശംഖ് ഊതുമ്പോഴും ഏതാണ് കാണിക്കുന്നത്? ധർമ്മം ജയിക്കും എന്നുള്ള ഒരു സൂചനയാണ് കാണിക്കുന്നത്. ഭീഷ്മരുടെ ശംഖിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭീഷ്മർ ശംഖ് ഊതുന്നത് യുദ്ധം തുടങ്ങുന്നു. അത് ആരെ നമിച്ചിട്ടാണ് തുടങ്ങുന്നത്? ശ്രീകൃഷ്ണ ഭഗവാനെ നമിച്ചിട്ടാണ് അല്ലെ. ശുദ്ധഭക്തനായ ശ്രീകൃഷ്ണൻ ഭഗവാനെ നമിക്കാൻ വേണ്ടിയിട്ട് ആണ് പ്രധാനമായിട്ടും ഭീഷ്മർ ശംഖ് ഊതുന്നത്. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞു ദുര്യോധനെ പ്രീതിപ്പെടുത്താനായിട്ട്. പക്ഷെ യഥാർത്ഥത്തിൽ ആരെയാണ് പൂജിക്കുന്നത്? ശംഖ് ഊതിക്കൊണ്ട്. നമ്മൾ പൂജ തുടങ്ങുമ്പോൾ ചെയ്യുന്നത് പോലെ ഭഗവാനെ ആരാധിക്കാനാണ് അവിടെ ശംഖ് ഊതിയതും. അങ്ങനെ ഒരു നല്ല കർമ്മം ചെയ്യാൻ പോകുന്നു. യുദ്ധത്തിൽ എന്തായാലും പാണ്ഡവർ ജയിക്കും എന്നുള്ളത് ഭീഷ്മർക്ക് ഉറപ്പായിരുന്നു അല്ലെ, ധർമ്മിഷ്ഠരായത് കാരണം. അതാണ് വേറൊരു കാരണം. പിന്നെ ഏതാ? കൃഷ്ണാർജുനന്മാരുടെ ശംഖ്, അത് പറഞ്ഞു. ദുര്യോധന സമാധാനിപ്പിക്കാൻ ഭീഷ്മൻ ശംഖ് ഊതി. പിന്നെ അഗ്നിദേവന്റെ രഥം, അത് പറഞ്ഞു. ഹൃദയം പിളർന്നു. പാണ്ഡവർ ഊതിയപ്പോ ആരുടെ ഹൃദയം തകർന്നു? കൗരവർ ഊതിയപ്പോ പാണ്ഡവർക്ക് ഒരു പ്രശ്നവും വന്നില്ല. കാരണം എന്താണ്? അവരെല്ലാം ധർമ്മത്തിൽ വിശ്വസിക്കുന്നവരായതുകൊണ്ട് അവർക്ക് ഒരു പേടിയും ഉണ്ടായില്ല, ഭയമേ ഉണ്ടായില്ല എന്നാണ്. അവർ യഥാർത്ഥത്തിൽ യുദ്ധം തുടങ്ങാൻ വേണ്ടിയിട്ട് തന്നെ, ജയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ജയിക്കുമെന്ന് അവർക്ക് ഉറപ്പാണ്, ഭഗവാൻ അവരുടെ പക്ഷത്തുള്ളത് കൊണ്ട്.
ഹരേ കൃഷ്ണ. 21, 23 ശ്ലോകങ്ങള് പറയുന്നത്. ഹരേ കൃഷ്ണ. എന്താണ് അർജുനൻ ഭഗവാനെ അച്യുത, വീഴ്ച പറ്റാത്തവൻ എന്നാണ് ഇവിടെ വിളിച്ചത്. അതൊക്കെ നമ്മൾ പേരൊക്കെ പഠിക്കാൻ പറഞ്ഞു. അതിന്റെ അർത്ഥവും ഭക്തന്മാരോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹത്തിന് ഒരിക്കലും കുറവില്ല. ഇപ്പൊ പാർത്ഥസാരഥിയായിട്ട് വന്നാലും നമ്മൾ പഠിച്ചു, രാജസൂയത്തില് യുധിഷ്ഠിരൻ രാജസൂയം നടത്തിയപ്പോ അവിടെ വന്ന VIP-കളുടെ എല്ലാം പാദരക്ഷ സൂക്ഷിക്കുന്ന ജോലിയായിരുന്നു ഭഗവാൻ ചെയ്തത് എന്നാണ്. നമ്മളാണെങ്കിൽ മറ്റുള്ളവരുടെ ചെരുപ്പൊന്നും കൈകൊണ്ട് തൊടത്തേയില്ല, നമ്മുടെ പോലും തൊടത്തില്ല അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാൻ അവിടെ എന്താ ഡ്യൂട്ടി ചെയ്തത്? മറ്റുള്ളവരുടെ പാദരക്ഷ വാങ്ങി സൂക്ഷിക്കുന്ന ജോലിയാണ് അവിടെ ചെയ്തതെന്നാണ്. അത്രയ്ക്കാണ് അവിടെ എത്തുന്ന ഭക്തന്മാരെ എല്ലാവരെയും. അപ്പൊ ഇവിടെ ഭക്തന്മാരാണ് അവിടെ രാജസൂയം നടത്തുന്നത് അല്ലേ. അപ്പൊ അവിടെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഏറ്റവും കുറഞ്ഞ താഴ്ന്ന തരത്തിലുള്ള ജോലിയാണ് ചെയ്യുന്നത്. ഇപ്പോഴെന്താണ് ചെയ്യുന്നത്? ചെറുപ്പം മുതലേ എല്ലാ അസുരന്മാരെയൊക്കെ വധിക്കുന്ന ആള്, എല്ലാവരെയും ഒറ്റയടിക്ക് വധിക്കാൻ കഴിവുള്ള ആളാണ് ഇപ്പൊ പാർത്ഥന്റെ സാരഥിയായിട്ട് വന്നിരിക്കുന്നത്. അതാണ് ഭഗവാന് ഭക്തന്മാരോടുള്ള സ്നേഹം എന്ന് പറയുന്നത്. അടുത്ത് പറയുന്ന ഭഗവാൻ ശ്രീകൃഷ്ണ സ്നേഹം കൊണ്ട് അഹൈതുകമായ എന്ന് പറയുന്നത്. അഹൈതുകം എന്ന് വെച്ചാലും കലർപ്പില്ലാത്ത എന്നാണ്. അഹൈതുകം ആയ കാരുണ്യത്താലും പേരാളിയുടെ സ്ഥാനം ഏറ്റെടുത്തു. പിന്നെ പാർത്ഥന്റെ അടുത്ത് തന്നെ പറയുന്നു, നീ എന്റെ സുഹൃത്തായതുകൊണ്ടും എന്റെ അമ്മായിയുടെ മകനായതുകൊണ്ടും. ആരാണ് അമ്മായി? കുന്തിദേവി അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിന്റെ സാരഥിയായിട്ട് വന്നത് എന്ന് ഭഗവാൻ അർജുനനോട് തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ശുദ്ധഭക്തന്മാരുടെ ആജ്ഞകൾ നിറവേറ്റുന്നതിലാണ് ഭഗവാന് കൂടുതൽ സന്തോഷം. അപ്പൊ രഥം അവിടോട്ട് കൊണ്ടുപോയി നിർത്തൂ പാർത്ഥ എന്ന് പിന്നെ ഗോവിന്ദ എന്ന് പറഞ്ഞപ്പോ എന്ത് ചെയ്തു? ഉടൻ തന്നെ രഥം അവിടോട്ട് കൊണ്ടുപോയി നിർത്തുന്നു. ആരെ പോലെ? ഒരു സർവന്റിനെ പോലെ അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. ഏത് നിലയിലും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണ്. ഏത് ജോലി ചെയ്താലും, പാദരക്ഷ എടുത്താലും, പിന്നെ സാരഥി ആയാലും, മെസ്സഞ്ചർ ആയിട്ട് പോയാലും, കൗരവസ്വാമിയിൽ പോയപ്പോഴും എല്ലാം അദ്ദേഹം ആര് തന്നെയാണ്? പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ സ്ഥാനം എപ്പോഴും ഇതാണ്, ഉന്നത സ്ഥാനമാണ്. പരമ പുരുഷന്മാരിൽ ദിവ്യനാണ് അല്ലെ, ഉത്തമനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണ ഉത്തമ ഭക്തൻ എന്ന നിലയിൽ അർജുനന് യുദ്ധം ചെയ്യുന്നതിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ അർജുനന്റെ സ്വഭാവം ഇവിടെ പറയുകയാണ്. സത്വഗുണത്തിലുള്ള ആളാണ് അർജുനൻ അല്ലെ. ക്ഷത്രിയനാണ് എങ്കിലും ക്ഷത്രിയർക്ക് സാധാരണ രജോ ഗുണമാണ് അല്ലെ. യുദ്ധം ചെയ്യുക, എല്ലാം പിടിച്ചടക്കുക, ധനം സമ്പാദിക്കുക, അങ്ങനെയൊക്കെയുള്ള നമ്മൾ ഗുണങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ രജോ ഗുണമാണ് സാധാരണ ക്ഷത്രിയർക്ക്. പക്ഷെ ഇവിടെ അർജുനൻ എന്താണ്? ഭഗവാന്റെ ഉറ്റ സുഹൃത്തും ഭക്തനുമായി എപ്പോഴും ഭഗവാന്റെ കൂടെയാണ് അല്ലെ സംഘം. അത് കാരണം എന്താണ്? ഭഗവാന്റെ ഗുണങ്ങളൊക്കെ ആർക്ക് കിട്ടുന്നു? അർജുനനും കിട്ടുന്നു. അങ്ങനെ സത്വഗുണത്തിലാണ് അർജുനൻ. അതുകൊണ്ട് എന്താണ്? അനാവശ്യമായ യുദ്ധം ആവശ്യമില്ല എന്നുള്ള ഒരു അഭിപ്രായമായിരുന്നു അർജുനന്. ഹിംസ വേണ്ട എന്നുള്ളതാണ്. പിന്നെന്താണ്? രാജ്യം തങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയല്ല ഈ യുദ്ധം വരുന്നത്. അപ്പൊ അവിടെ എന്താണ് ചെയ്യുന്നത്? അനാവശ്യമായിട്ടുള്ള ഒരു ഹിംസയാണ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ടാണ് അർജുനന് വേണ്ട എന്നുള്ള ഒരു തോന്നൽ ഉണ്ടായിരുന്നത് എന്നാണ്. ദുർബുദ്ധിയായ ദുര്യോധനെ സന്തോഷിപ്പിക്കാനായി എന്നാലും യുദ്ധത്തിന് വന്നുവല്ലോ. അപ്പൊ യുദ്ധം ചെയ്യേണ്ടി വരുന്നു. അപ്പോഴും എന്താണ്? ദുർബുദ്ധിയായ ദുര്യോധനനെ സന്തോഷിപ്പിക്കുന്നതിനായി യുദ്ധത്തിന് ഒരുങ്ങിയവർ ആരെല്ലാമാണെന്ന് അറിയാൻ അർജുനൻ ആഗ്രഹിച്ചു. എല്ലാവർക്കും തോന്നുന്ന ഒരു ആഗ്രഹമാണ്, ഒരു ആൻസൈറ്റിയാണ് അല്ലെ. താൻ നേരിടാൻ പോകുന്ന സൈന്യത്തിന്റെ ബലം എത്രയുണ്ടെന്ന് കണക്കാക്കാമെന്ന് അദ്ദേഹം ഉദ്ദേശിച്ചു. നമ്മളിത് പറഞ്ഞ കാര്യമാണ്. അപ്പൊ ഇതും പറഞ്ഞതാണ്. ഒരേ വിധം തൂവലുള്ള പക്ഷികൾ, സമാന ചിന്താഗതിയുള്ളവർ ഒരുമിച്ച് കൂടും. അപ്പൊ ദുര്യോധനന്റെ അതേ ദുർബുദ്ധിയുള്ളവരാണ് ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്നിരിക്കുന്നത്. അതേസമയം ധർമ്മിഷ്ഠരായിട്ടുള്ള രാജാക്കന്മാർ ആരുടെ കൂടെയും ചേർന്നു? പാണ്ഡവരുടെ കൂടെയും ചേർന്നു അല്ലെ. അത് കാണാനാണ് ആരൊക്കെയാണ്. അപ്പൊ അവിടെ ചെന്ന് നോക്കിയപ്പോഴാണ് ആരൊക്കെയാണ് കാണുന്നത്. ഞാൻ പോയിട്ടുണ്ട്, എന്റെ സഹോദരന്മാർ ഈ വശത്തുണ്ട്, അപ്പുറത്ത് കസിൻ സഹോദരന്മാരുണ്ട് അല്ലെ. പിന്നെ ഏതാണ്? അവരുടെ പിതാമഹന്മാരുണ്ട്, പിന്നെ നമ്മുടെ പിതൃ തുല്യരായിട്ടുള്ളവരുണ്ട്, ഭാര്യ പിതാക്കന്മാരുണ്ട്, മക്കളുണ്ട്, മക്കളുടെ മക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ പല പല ആളുകളാണ്. എല്ലാം വേണ്ടപ്പെട്ടവരാണ് അവിടെ നിൽക്കുന്നത് അല്ലെ. അപ്പൊ ഇവരെ എല്ലാം കാണുമ്പോഴെന്താണ്? അർജുനൻ എന്ത് ചെയ്യുന്നു? അർജുനന് ഏതാണ് വരുന്നത്? ശരീരം വിറയ്ക്കുന്നു അല്ലെ. ഇവരെല്ലാം വധിക്കണമല്ലോ, എന്തായാലും അവരെല്ലാം വധിക്കപ്പെടും. അപ്പൊ അതുകൊണ്ട് അർജുനന് ഒരു വിഷമാണ്.
എല്ലാവരും വധിക്കപ്പെടും. അപ്പോ എന്താണ് ഗുരുക്കന്മാർ ആരൊക്കെയാണ്? ദ്രോണർ, കൃപൻ അല്ലെ? കൃപൻ ദ്രോണരുടെ സഹോദരിയുടെ ഭർത്താവാണ് കൃപൻ. പിതാമഹന്മാരായിട്ട് ഭീഷ്മറുണ്ട്, സോമദത്തൻ. പിന്നെ സോമദത്തൻ എന്ന് പറഞ്ഞാൽ വളരെ സീനിയർ ആയിട്ടുള്ള ഒരു യുദ്ധവീരനാണ്. അദ്ദേഹത്തിന്റെ മകനാണ് ഭൂരിശ്രവസ് എന്ന് പറയുന്നത്. ഭൂരിശ്രവസ് പാണ്ഡുവിന്റെ സമകാലികനാണ്. ആ കാലഘട്ടത്തിൽ സുഹൃത്തുക്കളെ പോലെ ജീവിച്ചവരാണ്. അപ്പൊ വളരെ അടുപ്പമുള്ളവരാണ്. അവരുണ്ട്, ആചാര്യന്മാരുണ്ട്, മാതുലന്മാർ, സാൽവർ, പിന്നെ ആരുണ്ട്? ശകുനി അല്ലെ? ശകുനിയുണ്ട്, സ്വന്തം സഹോദരന്മാരുണ്ട്, രണ്ടു പക്ഷത്തും നോക്കുന്നുണ്ട്. പിന്നെ ദുര്യോധനാദികൾ 100 പേർ അവിടെയുണ്ട്. പിന്നെ ദുശ്ശളയുടെ ഭർത്താവ് ജയദ്രഥനുണ്ട്. പിന്നെ ആരാണ്? ദുര്യോധനന്റെ മകൻ ലക്ഷ്മണയുണ്ട്. ലക്ഷ്മണയുടെ മക്കളുണ്ട്. അപ്പൊ അത് ചെറുമക്കളല്ലേ. പിന്നെ അശ്വത്ഥാമാവ്, ദ്രോണപുത്രൻ തുടങ്ങിയ സുഹൃത്തുക്കളുണ്ട്. അതേപോലെ കൃതവർമ്മൻ തുടങ്ങിയ അഭ്യുദയകാംക്ഷി, നാരായണിപ്പടയുടെ അധിപനാണ് കൃതവർമ്മൻ. അപ്പൊ പാണ്ഡവർക്ക് എപ്പോഴും നല്ലത് വരണം, നന്മ ആഗ്രഹിക്കുന്ന ആളാണ് ഈ കൃതവർമ്മൻ. പക്ഷെ നാരായണിപ്പട വിട്ടുകൊടുത്തപ്പോ അതിന്റെ അധിപനായിട്ട് പോകേണ്ടി വന്നു. അങ്ങനെ 7 അക്ഷൗണിപ്പടയാണ് അല്ലെ. അപ്പൊ അതിലൊക്കെ ധാരാളം സുഹൃത്തുക്കളും വേണ്ടപ്പെട്ട രാജാക്കന്മാരും ഒക്കെയാണ് വരുന്നത്. 2 പക്ഷത്തും വേണ്ടപ്പെട്ടവരാണ്. അങ്ങനെ വന്നപ്പോ ക്ഷത്രിയ രജോ ഗുണം വിട്ടിട്ട് സത്വഗുണത്തിലെത്തിയ ഈ ഭഗവത് ഭക്തൻ എന്ത് ചെയ്തു? ഇവരെല്ലാം വധിക്കണ്ടേ, ഇവർക്ക് ദോഷം വരുന്ന പ്രവൃത്തി ഞാൻ ചെയ്യാൻ പോവുകയല്ലേ എന്ന് മനസ്സങ്ങനെ എന്ത് ചെയ്തു? മാറുകയാണ് ചെയ്തത് എന്നാണ്. യുദ്ധം ചെയ്യാൻ വന്നയാള് മനസ്സ് മാറി എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പിന്നെ അപ്പൊ ഇവിടെ അർജുനൻ കുറെ സംശയങ്ങളാണ്. ഈ യുദ്ധം തന്റെ കുടുംബത്തെയും പാരമ്പര്യത്തെയും എങ്ങനെ നശിപ്പിക്കുമെന്ന് ചിന്തിച്ച് അർജുനന് മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. എന്ന് വെച്ചാൽ ഇപ്പൊ ചിന്താകുലനായി മാറി അല്ലെ. കുടുംബാംഗങ്ങളെ കൊന്ന പാപകർമ്മം കിട്ടത്തില്. ഇപ്പൊ 28 മുതൽ 46 വരെയുള്ള ശ്ലോകങ്ങളിലെ സമ്മറിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ പിന്നെ വിചാരിക്കുന്നു, ഞാൻ തിരിച്ച് യുദ്ധം ചെയ്യണ്ട, ഞാനിവിടെ അമ്പുമില്ലൊക്കെ താഴെ വെച്ച് ഇങ്ങനെ ഇരുന്നു കൊടുക്കാം, ദുര്യോധനൻ എന്നെ വധിച്ചോട്ടെ, അല്ലെങ്കിൽ ഞാൻ സന്യാസം സ്വീകരിക്കാം എന്നൊക്കെയാണ് അർജുനൻ വിചാരിക്കുന്നത്. അതാണ് ഇവിടെ സമ്മറി ആയിട്ട് ഇനി പഠിക്കാൻ പോകുന്ന കാര്യം ഇവിടെ പറഞ്ഞിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ ബന്ധുക്കളെ കണ്ടതിന് ശേഷം അർജുനന്റെ പ്രതികരണം എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ സഞ്ജയ ഉവാച 24-ാമത്തെ ശ്ലോകത്തില് ഏവമുക്തോ ഹൃഷീകേശോ ഗുഡാകേശേന ഭാരതാസേനയോർഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം ഭീഷ്മദ്രോണ പ്രമുഖദാ സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യേതാൻ സമവേദാൻ കുരുനിധി. കാണട്ടെ എന്ന് പറഞ്ഞു അല്ലെ. തത്ര പശ്യസ്ഥിതാൻ പാർത്ഥ പിതൃന്നഥ പിതാമഹൻ ആചാര്യൻ മാതുലാൻ ഭ്രാതൃൻ പുത്രാൻ പൗത്രാൻ സഹീംസ്തദാ ശശിരാൻ സുഹൃദശ്ചൈവ സേനയോർഭയോരപ്പി. അവിടെ കണ്ട ബന്ധുക്കളെ മിത്രങ്ങളെ എല്ലാം പറയണം. താൻ സമീക്ഷസ കൗന്ദേയ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാ വിഷ്ണു വിഷീദം ഇതം അബ്രവീത്. അപ്പൊ ഇവരെല്ലാം കണ്ടപ്പോ എന്ത് തോന്നി? വിഷമം തോന്നി. പറയുകയാണ്. അബ്രവീത് എന്ന് വെച്ചാ പറയുന്നു. അർജുന ഉവാച ദൃഷ്ടേ സ്വജനം കൃഷ്ണ യുഗൽസും സമുപസ്ഥിതം സീതന്തേ മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതേ വേഭതു ച ശരീരേ മേ രോമഹർഷശ്ചാപ്യായതേ ഗാന്ധീവം സംസൃതേ ഹസ്താദ് പരിദശ്യതേ. മ്യൂട്ട് ചെയ്തോള്. ഹരേ കൃഷ്ണ. സാഗ്നോമവസ്താദം കൃഷ്ണ. എല്ലാരും മ്യൂട്ട് ചെയ്തിട്ട് വായിച്ചോളൂ. മ്യൂട്ട് ചെയ്ത് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്ത് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. നജാശക്നോമവസ്താദം പ്രമീദാ ച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ ശ്രേയോ അനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ ന രാജ്യം ന ച രാജ്യം സുഖാനി ച കിം നോ രാജേന ഗോവിന്ദ കിം ഭോഗജീവിതേന വാ യേഷാം അർത്ഥേ കാംക്ഷിതം നോ രാജ്യം ഭോഗ സുഖാനി ച. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറയാണ്.
ആരാ ബന്ധുക്കളെ കണ്ടപ്പോ ഇതെല്ലാം എന്റെ വേണ്ട ബന്ധുക്കളാണ്. അപ്പൊ എന്താണ് അർജുനന്റെ ഏതാണ് കണ്ടപ്പോ ഉള്ള ദുഃഖം കൊണ്ട് അർജുനന്റെ എന്തെയ്യുന്നു അർജുനന്റെ ശരീരത്തിലൊക്കെ വന്ന മാറ്റങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. നമുക്ക് ഏതാണ് സങ്കടം വരുമ്പോ ദാഹമൊക്കെ വരത്തില്ല. പിന്നെ ഏതാണ് എന്താ കാരണം? അപ്പൊ 5 കാരണങ്ങളാണുള്ളത്. പ്രധാനമായിട്ടും ആദ്യത്തെ അധ്യായത്തിൽ 4 കാരണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതിൽ ഒരു കാരണം എന്ന് പറഞ്ഞാൽ അനുകമ്പ, കമ്പാഷൻ. അപ്പൊ ഇംഗ്ലീഷിലെ വാക്കുകൾ ഓർത്ത് വെച്ചാൽ നമുക്ക് എളുപ്പമാണ്. കമ്പാഷൻ. വേറൊരു കാരണം ആൽഫബറ്റിക് ഓർഡറിൽ അത് അറേഞ്ച് ചെയ്ത് പഠിച്ചാൽ ഇതിൽ ഓർഡർ തെറ്റിയാ വരുന്നെങ്കിലും ആൽഫബറ്റിക് ഓർഡറിൽ പഠിച്ച കമ്പാഷൻ സി. അത് കഴിഞ്ഞ ഏത് ആൽഫബറ്റാ? ഡി അല്ലെ? ഡിസ്ട്രക്ഷൻ ഓഫ് ഫാമിലി ട്രഡിഷൻ ഡി. അത് കഴിഞ്ഞ ഏതാ വരുന്ന? ഇ. എൻജോയ്മെന്റ്. അവിടെ നോ എൻജോയ്മെന്റ് എന്നാണ് പറയുന്നത്. എഫ് ഫിയർഫുൾ ഓഫ് സിൻസ്. സിൻ എന്ന് വെച്ചാൽ പാപം. അങ്ങനെ ഒരു 4 കാരണമാണ് ഇത് പറയുന്നത്. അപ്പൊ കമ്പാഷൻ, ഡിസ്ട്രക്ഷൻ ഓഫ് ഫാമിലി ട്രഡിഷൻ, അടുത്ത് വരുന്ന ഏതാണ്? നോ എൻജോയ്മെന്റ്. എൻജോയ്മെന്റ് ആണ് ഇ അല്ലെ? എൻജോയ്മെന്റ്. പക്ഷെ എന്തില്ല? എൻജോയ്മെന്റ് ഇല്ല. നോ എൻജോയ്മെന്റ്. അടുത്ത് എഫ് ഫിയർഫുൾ ഓഫ് സിൻസ്. അപ്പൊ പാപങ്ങളാണ് നമുക്ക് ഫലമായിട്ട് കിട്ടുന്നത്. ഈ യുദ്ധത്തിൽ അവരെ എല്ലാം വധിച്ചാൽ എനിക്ക് പാപം കിട്ടും, ഞാൻ നരകത്തിൽ പോകേണ്ടി വരും എന്നാണ് അർജുനൻ പറയുന്നത്. വേറൊന്ന് പറയുന്ന ഏതാണ്? ഡിസ്ട്രക്ഷൻ ഓഫ് ഫാമിലി ട്രഡിഷൻ. കുടുംബ പാരമ്പര്യം എല്ലാം നഷ്ടപ്പെടും, എല്ലാം ഇല്ലായ്മയായി പോകും അല്ലെ? നമ്മുടെ ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിൽ എന്നാ പറയുന്നത്? സംസ്കാരം നിലനിർത്തുന്നത്, രാജ്യം നിലനിർത്തുന്നത് അവിടുത്തെ സംസ്കാരം നിലനിർത്തുന്നത് ആചാരങ്ങളൊക്കെയാണ് അല്ലെ? അപ്പൊ ആചാരങ്ങളും എല്ലാം ഇല്ലായ്മയായി പോകും. പിന്നെ എന്താ? യുദ്ധം. ഞാൻ ജയിച്ചാല് ഉറപ്പായിട്ട് ജയിക്കും, ഭഗവാൻ കൂടെ ഉള്ളത് കൊണ്ട്. പക്ഷെ എന്താണ്? ആരെങ്കിലും ഒക്കെ ഉണ്ടാകണ്ടേ കാണാനായിട്ടല്ലേ? നമുക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുമ്പോൾ നമ്മൾ എൻജോയ് ചെയ്യണം. നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്നാണ് ചിരിച്ചോണ്ടിരിക്കുക, ഇരുന്ന് എൻജോയ് ചെയ്യണോ? ഇല്ല, ആരെങ്കിലും കൂടെ ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് രസം വരത്തുള്ളൂ അല്ലെ? അതല്ലേ നമ്മൾ ബന്ധുക്കളെയും എല്ലാവരെയും വിളിച്ചു വരുത്തും അല്ലെ ആഘോഷിക്കാനായിട്ട്. എന്തെങ്കിലും നമുക്ക് ഭൗതിക നേട്ടം വരുമ്പോ തന്നെ വീട് വെച്ചാൽ നമ്മൾ പാല് കാച്ചിന് നാട്ടിലുള്ളവരെ എല്ലാവരെയും വിളിക്കും അല്ലെ? ബന്ധുക്കളെ എല്ലാവരെയും, മിത്രങ്ങളെയും നാട്ടുകാരെ. എന്തിനാ അത്? നമ്മൾ സന്തോഷം അവരുമായിട്ട് പങ്കിടാനാണ് അല്ലെ? അല്ലെങ്കിൽ നമ്മൾ പണം ചെലവാക്കി അവർക്ക് സദ്യയൊക്കെ കൊടുക്കാൻ നമുക്ക് താല്പര്യം വരുമോ? ഇല്ല. കാരണം എന്താ? നമുക്ക് സന്തോഷം അവരോടൊപ്പം പങ്കിടണം. അപ്പൊ ഇവിടെ ഈ യുദ്ധത്തില് എല്ലാവരും വധിക്കപ്പെടും. പിന്നെ എന്ത് സന്തോഷം? യുദ്ധം ജയിച്ചിട്ട് എന്ത് സന്തോഷം? അത് കാണാൻ ആള് വേണം, പങ്കിടാനായിട്ട് ആള് വേണം. അപ്പൊ പറയാണ് എന്താണ്? യുദ്ധം ജയിച്ചാലും എനിക്ക് ഒരു എൻജോയ്മെന്റും കാണത്തില്ല. പിന്നെ ആദ്യത്തേത് എന്താണ്? അനുകമ്പ. ഇപ്പൊ ഇത് തലത്തിൽ നിൽക്കുന്ന ഭൗതിക തലത്തിലല്ല, അർജുനൻ നിൽക്കുന്നത് ആധ്യാത്മിക തലത്തിലാണ് അല്ലെ? ഭഗവാനുമായിട്ടുള്ള സംസർഗം കൊണ്ട് സത്വഗുണത്തിൽ ഭഗവാന്റെ ഭക്തനായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ ഭക്തൻ ഒരിക്കലും ഹിംസ ആഗ്രഹിക്കത്തില്ല, മറ്റുള്ളവർക്ക് ദോഷം ആഗ്രഹിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അർജുനനും ശത്രുവാണെങ്കിലും അവരെ ഇത്രയും പീഡനം ചെയ്തിട്ടും ദോഷങ്ങൾ ചെയ്തിട്ടും ഉപദ്രവിച്ചിട്ടും അവരെ വധിക്കാനായിട്ട് അർജുനന് മനസ്സില്ല. അതാണ് മൃദുല ഹൃദയത്വം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ദൗർബല്യം കൊണ്ടല്ല, ശക്തി ഇല്ലാത്തത് കൊണ്ടല്ല, ശക്തിക്ഷയം കൊണ്ടല്ല. പക്ഷെ എന്താണ്? അവരോട് അനുകമ്പയും സഹതാപവും തോന്നി. അതെന്തുകൊണ്ടാണ്? മൃദുല ഹൃദയത്വം കൊണ്ടാണ്, ശുദ്ധനായത് കൊണ്ടാണ്, ഭഗവത് ഭക്തനായത് കൊണ്ടാണ് എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ അർജുനൻ മറു സൈഡിൽ നോക്കിയപ്പോ അവരെല്ലാം ഭയങ്കര യുദ്ധം ചെയ്യാൻ ഉത്സുകരായിട്ട് നിൽക്കുകയാണല്ലേ? അപ്പൊ അർജുനന് അതിശയം തോന്നി. അവർക്കൊന്നും ബന്ധുക്കളോടാണ് യുദ്ധം ചെയ്യുന്നതെന്നുള്ള ഒരു തോന്നലും ഇല്ലേ അവർക്ക് എന്നാണ്. അപ്പൊ അവർക്കെല്ലാം ബന്ധുക്കളായ നമ്മളെ വധിച്ച് ആ സന്തോഷം കാണണം, സന്തോഷം കിട്ടണം. അത് കണ്ടപ്പോ അർജുനൻ നമുക്ക് ചിലപ്പോ അതിശയം തോന്നും. ഓരോരുത്തരുടെ ഓരോ അത്യാഗ്രഹവും ഓരോ വൈരം അല്ലെ, ശത്രുതാ മനോഭാവം ഒക്കെ കാണുമ്പോൾ നമുക്കും തോന്നും. നമ്മൾ ഇപ്പോഴാണ് കൂടുതൽ അത് നമുക്ക് ഫീൽ ചെയ്യുന്നത് അല്ലെ? ഇതെന്താ ആളുകളാണ് നമ്മൾ വിചാരിക്കുക. അതേപോലെയാണ് ഇവിടെ അർജുനനും വിചാരിക്കുന്നത്. ഇവരെന്താ ഈ കാണിക്കുന്നത്? ശത്രുപക്ഷത്ത് നമ്മളെ കണ്ടിട്ട് ഞങ്ങളെയൊക്കെ വധിച്ച് സന്തോഷം കൊള്ളാൻ നിൽക്കുന്നോ എന്നുള്ള അവര് സമരവീര്യം കണ്ട് അദ്ദേഹം അമ്പരന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്. പിന്നെ നിർവ്യാജമായ ഭഗവത് ഭക്തിയുള്ള ഏതൊരാളിലും, നിർവ്യാജം, കളവില്ലാത്ത അല്ലെ, വ്യാജമല്ലാത്ത ഭഗവത് ഭക്തിയുള്ള ഏതൊരാളിലും ദിവ്യന്മാർക്കും ദേവന്മാർക്കും ഉണ്ട് സർവ്വഗുണങ്ങളും അല്ലെ? അവർക്കുള്ള എല്ലാ സർവ്വഗുണങ്ങളും
ഉണ്ടായിരിക്കുക. അപ്പൊ ഇപ്പൊ അർജുനൻ സത്വഗുണത്തിലാണ്, ആത്മീയ തലത്തിലാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് മറ്റാരെയും വധിക്കാൻ, ശത്രുക്കളെ പോലും വധിക്കാനായിട്ട് സാധിക്കാത്തത് എന്നാണ്. വേറെ ലക്ഷണങ്ങൾ ഇവിടെ പറയുന്നു. ശരീരം വിറയ്ക്കുന്നു, പിന്നെ ഏതാണ്, ഭയം കൊണ്ടല്ല, പിന്നെ ഏതാ പറയുന്നത്, ഗാന്ധീവൻ കയ്യിൽ നിന്ന് വഴുതി വീഴുന്നു, തൊലി ചുട്ടു നീറുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കുറേയധികം ലക്ഷണങ്ങൾ ശരീരത്തില് കാണുന്നുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരികൃഷ്ണ. അപ്പൊ അർജുനൻ എന്താണെങ്കിലും സത്വഗുണത്തിലായത് കാരണം അർജുനന് ഒരു ഭാവ വ്യത്യാസം ഇവിടെ വന്നിരിക്കുക. ഇപ്പൊ ശത്രുക്കളെ ജയിച്ചു വരും എന്ന് വിചാരിച്ച് വന്ന ആളിന് ഇപ്പൊ യുദ്ധം തന്നെ വേണ്ട എന്ന് തോന്നുകയാണ്. എന്നിട്ട് പറയുന്നു, അർജുനൻ ദൗർഭാഗ്യ ലക്ഷണങ്ങൾ എമ്പാടും കാണുന്നു, എല്ലായിടത്തും. കാരണം എന്താണ്, യുദ്ധം ജയിച്ചാല് എല്ലാവരെയും നഷ്ടപ്പെടും എന്നുള്ളതാണ്. അതൊക്കെ ഒരു ദൗർഭാഗ്യമായിട്ടാണ്. സാധാരണ ക്ഷത്രിയന്മാരെന്താണ്, ശത്രുക്കളെ എത്രത്തോളം കൊല്ലാൻ പറ്റുമോ അത്രത്തോളം കൊന്ന് എന്ത് ചെയ്യും, അവര് സന്തോഷം കൊള്ളും. ഇവിടെ ആണെങ്കിൽ തിരിച്ചാണ്, ദൗർഭാഗ്യമായിട്ടാണ് അതിനെ കാണുന്നത്. ശത്രുപക്ഷത്തുള്ളവർ വധിക്കപ്പെടും എന്നുള്ളതാണ്. പക്ഷെ അർജുനൻ ഈ കാണിക്കുന്നതെല്ലാം എന്താണ്, ഭഗവാന്റെ ഇച്ഛയോടാണ് ഇത് കാണിക്കുന്നത് എന്നാണ് പ്രത്യേകത. അർജുനൻ ഒരു വില്ലാളി വീരനാണല്ലേ, ഇവരെയൊക്കെ നിമിഷം കൊണ്ട് കൊല്ലാനായിട്ടുള്ള കഴിവുണ്ട്. പക്ഷെ എന്താണ്, ഭഗവാൻ ഹൃദയത്തിലിരുന്ന് അന്തരാത്മാവായിട്ടിരുന്ന് ആരായിട്ടാണ് നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന ഭഗവാൻ ആരാണ്, പരമാത്മാ അല്ലെ. പരമാത്മാ രൂപത്തിലിരുന്ന് അർജുനനോട് ഈ ഭാവവ്യത്യാസങ്ങളൊക്കെ കാണിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അർജുനനെ അങ്ങനെ തോന്നിപ്പിക്കുകയാണ്. കാരണം എന്താണ്, ഭഗവാൻ ഒരു ലക്ഷ്യമുണ്ട്. എന്താണ്, വയലിലെ കളകളെയൊക്കെ പറിച്ചു കളയുന്നത് പോലെ ഈ രാജ്യത്തിലെ സാമ്രാജ്യത്തിലെ എല്ലാ ദുർമതികളെയും അല്ലെ, ചിന്തയുള്ള അധർമ്മികളെയെല്ലാം തുടച്ചു നീക്കണം അല്ലെ, വേരോടെ പിഴുതു കളയണം. അതാണ് ഭഗവാന്റെ ഇച്ഛ. ആ ഇച്ഛ നടപ്പിലാക്കണമെങ്കിൽ അർജുനനെ കൊണ്ട് ഈ ലക്ഷണങ്ങളൊക്കെ കാണിച്ചേ മതിയാവും. അർജുനന് തോന്നണം യുദ്ധം ഇങ്ങനെ ചെയ്യണം. അതെങ്ങനെ സാധിക്കും, കളകളൊക്കെ പറിച്ചു കളയണമെങ്കിൽ അർജുനന് ഗീത ഉപദേശിച്ചു കൊടുക്കേണ്ടി വരും അല്ലെ. അർജുനന്റെ മനസ്സ് മാറ്റി, ഇതെന്റെ ഇച്ഛയാണ്, നീ അതുകൊണ്ട് വെറും ഒരു ആയുധമായിട്ട് യുദ്ധം ചെയ്തോളൂ എന്നൊക്കെ പറയിക്കണം. നമുക്ക് അതേപോലെ വിവസ്വാന്റെ കാലത്തുണ്ടായിരുന്നതാണ്, പറഞ്ഞു കൊടുത്തതാണ്. ഇപ്പൊ എല്ലാം നഷ്ടപ്പെട്ടു. അത് അർജുനനിലൂടെ വീണ്ടും നമുക്ക് വരുന്ന തലമുറയ്ക്ക് എത്തിക്കണം. ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കണം. അതിന് അർജുനനെ ഒരു മാധ്യമം ആക്കി മാറ്റി അർജുനനെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിക്കുകയും തോന്നിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഭൗതിക വിഷയങ്ങളില് അമിതമായ ആസക്തി ഇവിടെ തന്നെ മറന്നു പോകുന്നു. ഒരു തരത്തിൽ ആധ്യാത്മികമായിട്ടുള്ള സത്വഗുണത്തിലായതുകൊണ്ട് ചിന്ത വന്നു. രണ്ടാമത്തത് ഞാൻ ശരീരമാണെന്നുള്ള തോന്നലാണ് അല്ലെ. ഞാൻ ആത്മാവല്ല, ശരീരമാണ്. ഈ കാണുന്നതെല്ലാം ഏതാണ്, ശരീരമായിട്ട് അർജുനൻ കാണുന്നത് കൊണ്ടാണ് ഈ ബന്ധുക്കളെയും പിതാമഹന്മാരെയും ഗുരുഭൂതന്മാരെയും എല്ലാം വധിക്കേണ്ടി വരും എന്ന് തോന്നുമ്പോ അവരുടെ ശരീരം പോകുമ്പോ അവരില്ല എന്നുള്ള ഒരു തോന്നലാണ്. പക്ഷെ അവരുടെ ആത്മാവിന് മരണം ഇല്ല എന്നുള്ള കാര്യം അപ്പൊ അർജുനൻ ഓർക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും അറിയാം, എന്നാലും അർജുനൻ അത് ഓർക്കുന്നില്ല എന്നാണ്. അപ്പൊ ഭൗതിക വിഷയങ്ങളിലും അമിതമായിട്ടുള്ള ആസക്തിയാണ് അപ്പൊ അർജുനൻ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഭയം തോന്നുന്നത്. ഭഗവാനിൽ ഉറച്ച് വിശ്വസിക്കുന്നവർക്ക് ഭയം ഉണ്ടാകില്ല എന്നുള്ളതാണ് അല്ലെ. അപ്പൊ നമ്മൾ വിവേകികളായവർക്കൊന്നും ഭയം ഉണ്ടാകില്ല. ഭഗവാനെ വിശ്വാസം വരുമ്പോ ഭയം ഉണ്ടാവില്ല. ഇവിടെ പറയുന്നു, നിമിത്താനി വിപരീതാനി, പ്രതീക്ഷകളെല്ലാം നിഷ്ഫലമാകുമ്പോൾ ഞാൻ എന്തിനു ഇവിടെ നിൽക്കുന്നു എന്ന് ചിന്തിച്ചു പോകുന്നു. അത് ഭൗതികതയിലുള്ളവർക്ക് തോന്നുന്നതാണ്. അപ്പൊ ഇവിടെയും അങ്ങനെ തോന്നി. ഭഗവാൻ പക്ഷെ എന്താണ്, നിസ്വാർത്ഥമായിട്ട് എല്ലാവരെയും തിരിച്ച് ഭഗവത് പദത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഭഗവാന്റെ ഇച്ഛ. അപ്പൊ ഈ കളകൾ എന്ന് പറയുമ്പോഴും എന്താണ് ഉദ്ദേശിക്കുന്നത്, അവർക്കും എല്ലാം ഭഗവാന്റെ സാന്നിധ്യത്തിൽ മരണപ്പെടുമ്പോ മോക്ഷം കിട്ടണം, മോചനം കിട്ടണം, ഈ ഭൗതികതയിൽ നിന്ന് മോചനം കിട്ടണം എന്നുള്ളതാണ് അവിടെ ഉദ്ദേശം. അപ്പം എന്താണ്, കേശു എന്നൊക്കെ വിളിച്ചാണ് ആര് സംസാരിക്കുന്നത്, അർജുനൻ സംസാരിക്കുന്നത്. കേശുവിനെ വധിച്ചവനെ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ കേശു എന്നുള്ള പദത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കേശവൻ എന്നുള്ള പദം, കേശു എന്നത് ഒരു അസുരനാണ് അല്ലെ. ആ അസുരനെയാണ് വധിച്ചത്. ആ അസുരനെ വധിച്ചത് പോലെ എന്റെ മനസ്സിലെ അസുര ചിന്ത ഇല്ലായ്മ ചെയ്യട്ടെ എന്നുള്ളതുമുണ്ട്. അപ്പൊ കേശിയായ അസുരനെ വധിച്ചതുപോലെ അർജുനൻ പറയുന്നു, തന്റെ മനസ്സിലുള്ള അസുര ചിന്തകളെല്ലാം ഇല്ലായ്മ ചെയ്യണേ എന്നാണ് ഭഗവാനോട്
അഭ്യർത്ഥിക്കുന്നതെന്നാണ് ആചാര്യന്മാര് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്തതില് വരുന്നു ഏതാണ് അർജുനന്റെ അനുകമ്പയുടെ ലക്ഷണങ്ങളാണ് കമ്പാഷൻ, അനുകമ്പ. അപ്പൊ ആ ലക്ഷണങ്ങൾ അനുകമ്പ തോന്നിയതാണ് അംഗങ്ങൾ, ശരീരഭാഗങ്ങൾ തളരുന്നു, മുഖം വരളുന്നു, ശരീരം വിറയ്ക്കുന്നു, രോമാഞ്ചം കൊള്ളുന്നു, രോമം എണീറ്റ് നിൽക്കുന്നു, അതാണ് രോമാഞ്ചം എന്ന് പറയുന്നത്. കയ്യിൽ നിന്ന് ഗാന്ധീവം വഴുതി വീഴുന്നു, തൊലി ചുട്ടു നീറുന്നു, ശരീരത്തിന്റെ ചൂട് അനുഭവപ്പെടുന്നു, കാല് വികാരക്ഷോഭത്താൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ നിൽക്കാനൊന്നും അർജുനന് സാധിക്കുന്നില്ല. അപ്പൊ ആകപ്പാട് ശരീരത്തിലൊക്കെ മാറ്റങ്ങൾ വന്നു. ഏത് കാരണമാണ്? അനുകമ്പ കൊണ്ട് തോന്നിയ മാറ്റങ്ങളാണ്, ദൗർബല്യമല്ല. പിന്നെ നിർമ്മല ഹൃദയത്വം കൊണ്ടാണ് അത് തോന്നിയത്. ഹൃദയ ദൗർബല്യത്താൽ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റി കറങ്ങുന്നു. ഇവിടെ ഹൃദയ ദൗർബല്യം എങ്ങനെ വന്നതാണ്? യുദ്ധം ചെയ്യാനുള്ള പേടി കൊണ്ടല്ല, പകരം എന്താണ്? അനുകമ്പ, അല്ലെ? യുദ്ധം ചെയ്യാനുള്ള ഭയം കൊണ്ടല്ല, പിന്നെ ഏതുകൊണ്ടാണ്? അനുകമ്പ കൊണ്ട്, അല്ലെ? മൃദുല ഹൃദയത്വം എന്നാണ് അതിനെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ അടുത്ത് പറയുന്നു ഏതാണ്? അർജുനൻ ബന്ധുക്കളെ കൊന്ന് രാജ്യം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അർജുനൻ പറയുന്നു, അല്ലയോ കൃഷ്ണ, എനിക്ക് രാജ്യം വേണ്ട, സമ്പത്ത് വേണ്ട, പിന്നെ ഏതാണ്? എനിക്ക് ജീവിതം തന്നെ വേണ്ട എന്നാണ് പറയുന്നത് അർജുന. അപ്പൊ എനിക്ക് ഒന്നും വേണ്ട എന്നാണ്. അപ്പൊ എന്തുകൊണ്ട്? അതുകൊണ്ട് ഞാൻ യുദ്ധം ചെയ്യാൻ മടിക്കുകയാണ്, എനിക്ക് യുദ്ധം വേണ്ട എന്നാണ് ഇവിടെ അർജുന പറയുന്നത്. അപ്പൊ 28 മുതൽ 46 വരെയുള്ള ശ്ലോകങ്ങളിൽ രണ്ടാം ഭാഗത്താണ് നമ്മൾ എത്തിയത്. അതിൽ ആദ്യം പറഞ്ഞത് ഏതാണ്? യുദ്ധം ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങളാണ് ആദ്യം പറഞ്ഞത്. അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ ഉള്ള കാരണങ്ങൾ അതിലേതാണ്? അനുകമ്പ. അടുത്ത് അനുകമ്പയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനുകമ്പ. രണ്ടാമത്തെ സന്തോഷ ഇല്ലായ്മ, അത് 31 മുതൽ 35 വരെയുള്ള ശ്ലോകം. മൂന്നാമത്തത് പാപഭയം, ഫലഭയം, 36 മുതൽ 38 വരെയുള്ള ശ്ലോകങ്ങള്. കുടുംബ പാരമ്പര്യം നഷ്ടമാകും, 39 മുതൽ 43 വരെയുള്ള ശ്ലോകം. അഞ്ചാമതൊരു കാര്യമുണ്ട്, അത് 2-ാം അധ്യായത്തിലെ 6-ാമത്തെ ശ്ലോകമാണ്. എനിക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്റെ കൃഷ്ണ എന്ന് പറയുന്നതാണ് അത്. അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മൾ എന്തുകൊണ്ടാണ് കമ്പാഷന്റെ ഏതാണ്? അനുകമ്പയുടെ ലക്ഷണങ്ങൾ പഠിച്ചു വെച്ചോളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ ഇച്ഛ കാരണം അതൊക്കെ നടക്കൂ. ഭഗവാൻ എന്താണ് ഇച്ഛിക്കുന്നതെന്ന് വെച്ചാല് അത് മാത്രമേ നടക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണന്റെ ഇച്ഛാനുസരണം സ്വാർത്ഥ താല്പര്യത്തിൽ അർജുനൻ അജ്ഞത പ്രകടിപ്പിക്കുന്നു. ബദ്ധനായ ജീവാത്മാവിനെ പോലെ ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുകയും തന്റെ യുദ്ധവിജയം തനിക്ക് ദുഃഖത്തിനിടയാക്കുമെന്ന് അർജുനൻ കരുതുന്നു. അപ്പോ ഇവരെല്ലാം മരിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് ദുഃഖം വരുത്തുമെന്നാണ് പറയുന്നത്. അടുത്ത രണ്ടാമത് അതാണ് ഇതെല്ലാം പറയുന്നത്. ജീവിതത്തിൽ സൂഹിക്കാൻ കഴിയില്ല, ബന്ധുക്കളെ കൊന്നിട്ട്. പിന്നെ ഏതാണ്? അർജുനൻ ക്ഷത്രിയനാണെങ്കിലും ക്ഷത്രിയന്റെ ധർമ്മ യുദ്ധം ചെയ്യുകയാണ്, പക്ഷെ അതിവിടെ മറന്നിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ജീവജാലങ്ങൾക്ക് എപ്പോഴും ഭൗതികതയിൽ ജീവിക്കാനാണ് താല്പര്യം, അല്ല, സന്തോഷിക്കാൻ. പക്ഷെ അതായിട്ടും അർജുനൻ എന്താണ്? ക്ഷത്രിയൻ യുദ്ധം ചെയ്യണമായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് അർജുനന് താല്പര്യമില്ല. കാരണം എന്താണ്? ശുദ്ധഭക്തനാണ്, ആരെയും ഹിംസിക്കുന്നത് ഇഷ്ടമല്ല. പിന്നെ ഏതാണ്? ബന്ധുക്കളെല്ലാം ഉണ്ടാകണം എപ്പോഴും എന്നാണ് അർജുനന്റെ ആഗ്രഹം. അതുകൊണ്ട് യുദ്ധത്തിന് യുദ്ധത്തിന് ഒരുങ്ങുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതിന് ഒരു ഉപമ പറഞ്ഞിരിക്കുന്നു. വിശപ്പ് തോന്നാത്ത ഒരാൾ ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തതുപോലെ. അതൊക്കെ നമുക്ക് ബാധകമാണ്, അല്ലെ? നമുക്ക് വിശപ്പില്ലെങ്കിൽ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കണമെന്ന് തോന്നില്ലായിരുന്നു. ഇപ്പം പക്ഷെ തോന്നും, ഭഗവാന് കൊടുക്കണ്ടേ എന്ന് നമ്മൾ വിചാരിക്കും, അല്ലെ? നമുക്ക് വേണ്ടെങ്കിൽ ആർക്ക് കൊടുക്കണം? ഭഗവാന് കൊടുക്കണമല്ലോ എന്ന് വെച്ചിട്ട് നമ്മളിപ്പോ പാചകം ചെയ്യാൻ നമുക്കൊരു മടിയും ഇല്ല. അപ്പൊ അർജുനൻ പറയുന്ന, ഇവരെ കൊല്ലുന്നതിന് പകരം എന്ത് ചെയ്യട്ടെ? ഞാൻ കാട്ടിൽ പോയി ഏകാന്ത ജീവിതം നയിക്കട്ടെ എന്നാണ്. അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്നോളാം, ദുര്യോധനൻ എന്നെ വധിച്ചോട്ടെ, ഞാൻ തിരിച്ച് യുദ്ധം ചെയ്യുന്നില്ല എന്നുള്ളതും ഒരു അഭിപ്രായമാണ് അർജുനൻ പറയുന്നത്. ഹരേ കൃഷ്ണ. 32 മുതൽ 35 വരെയുള്ള ശ്ലോകം ഇതാണ്. ഒരു സന്തോഷവും കാണുന്നില്ല എന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അർജുനൻ ത്രൈലോകമാകെ നേടും എന്ന് വന്നാലും യുദ്ധം ചെയ്യാനായിട്ട് തയ്യാറാകുന്നില്ല. ഗോവിന്ദൻ ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നയാൾ തന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ആൾ എന്ത് ചെയ്യണം? എന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഇപ്പൊ തൃപ്തി നൽകുന്നത് എന്താണ്? യുദ്ധം ചെയ്യാതിരിക്കലാണ് എന്നാണ് ഇവിടെ പറയുന്നത്.
ഗോവിന്ദൻ നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്കല്ല, എങ്കിലും ഗോവിന്ദന്റെ ഇന്ദ്രിയ സന്ദർപ്പണത്തിനായിട്ട് ശ്രമിക്കുന്നതായാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായും തൃപ്തി അടിഞ്ഞു കൊള്ളും. എന്നിവിടെ പറയുന്നത് എന്താണ്? ഭഗവാന്റെ എന്താണ് താല്പര്യം എന്ന് വെച്ചാൽ അത് നമ്മൾ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഭഗവാനെ തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പൊ നമുക്കും തൃപ്തി ഉണ്ടാകും എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ കേശവൻ എന്നുള്ള കേശുവിനെ വധിച്ചതുപോലെ ഇവിടെ മധുസൂദന, മധു എന്ന അസുരനെ ഹനിച്ചവനാണ്. അപ്പൊ ഇവിടെ അർജുനൻ പറയുന്നു, അസുരങ്ങളായ സംശയങ്ങളൊക്കെ ഇവിടെ എനിക്ക് നശിപ്പിച്ചു തരൂ എന്നാണ് പറയുന്നത്. അസുരനെ വധിച്ചാണ് ഏത് പേര് കിട്ടിയ? മധുസൂദനൻ എന്നുള്ള പേര് കിട്ടിയതല്ലേ? അതേപോലെ എന്റെ മനസ്സിലുള്ള ഈ ഇവരെല്ലാം വധിക്കണം എന്നുള്ള ആസുര ചിന്ത, വധിക്കുക ഹിംസിക്കുകയൊക്കെ ആസുര ചിന്തയാണല്ലേ? ആ ആസുര ചിന്ത എന്റെ മനസ്സിൽ നിന്ന് മാറ്റിത്തരൂ ഋഷികേശ, മധുസൂദന, കേശവ എന്നൊക്കെയാണ് ഇവിടെ അർജുനൻ പറയുന്നത്. അർജുനന്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുക. യുദ്ധം ചെയ്യാൻ തയ്യാറല്ല അല്ലെ? ആഗ്രഹിക്കാത്ത ആൾ യുദ്ധം ചെയ്യണം എന്ന അവസ്ഥയിൽ നിൽക്കുകയാണ് അല്ലെ? ക്ഷത്രിയ ധർമ്മം അനുസരിച്ച്. അപ്പൊ അവിടെ നിന്നപ്പോ അദ്ദേഹത്തിന്റെ മനസ്സ്, അപ്പൊ നമ്മൾ എന്താണ് അർജുനനോട് നമുക്കൊരു അനുകമ്പ അർജുനനോട് തന്നെ തോന്നിപ്പോകുന്നു അല്ലെ? അർജുനൻ ഇതൊക്കെ പറയുന്നു, പറയുകയാണ്, കേശവ, മധുസൂദന, എനിക്ക് എന്റെ ആസുര ചിന്തകളൊക്കെ മാറ്റിത്തരൂ, എനിക്ക് യുദ്ധം ചെയ്യേണ്ട. കുട്ടികൾ പറയുന്ന പോലെ അല്ലെ? എനിക്ക് വേണ്ട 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 എന്നൊക്കെ കുട്ടികൾ പറയുന്ന പോലെയാണ് ഇവിടെ അർജുനൻ പറയുന്നത്, എനിക്ക് യുദ്ധം വേണ്ട എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എല്ലാത്തിലും ആര് വിചാരിക്കണം? എന്ത് ആവശ്യം ഉണ്ടെങ്കിലും അത് ആര് വിചാരിക്കണം? ഭഗവാൻ വിചാരിക്കണം, കൃഷ്ണൻ വിചാരിക്കണം. നമ്മുടെ ആശ നല്ലതായാലും ചീത്തയായാലും അത് വേണോ വേണ്ടേ എന്നുള്ളത്, നടപ്പിലാക്കി തരണോ വേണ്ടേ എന്നുള്ളത് ഭഗവാൻ നിശ്ചയിക്കാം. അപ്പൊ ഇവിടെ ഭഗവാന്റെ ഇച്ഛയാണ് ക്ഷത്രിയനായ അർജുനൻ ഈ കൗരവ പക്ഷത്തുള്ള എല്ലാ കളകളെയും പറിച്ചു കളയുക എന്നുള്ളത് ഭഗവാന്റെ ഇച്ഛയാണ്. അപ്പൊ ഇവിടെ ജീവാത്മാക്കൾ ഇന്ദ്രിയ സംതൃപ്തി ആഗ്രഹിക്കും എന്നാണ് പറയുന്നത്. അവർ ആഗ്രഹിക്കുന്ന തോതിലല്ല, അർഹിക്കുന്ന തോതിലായിരിക്കും തരുന്നത്. നമ്മൾ ഈശാവാസ ഉപനിഷത്തിൽ പഠിച്ചതാണ് അല്ലെ? എല്ലാം ഭഗവാൻ നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ എടുക്കുക എന്ന് പഠിച്ചായിരുന്നു അല്ലെ? ഈശാവാസം ഇതം സർവം എന്നുള്ള ആ ശ്ലോകം അങ്ങനെയല്ലേ മന്ത്രം? അപ്പൊ നമുക്ക് എല്ലാം തന്നിട്ടുണ്ട്, പക്ഷെ നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കാവൂ. അത് നമ്മളവിടെ ഉദാഹരണം പറഞ്ഞ്, ഒരു പക്ഷി ഒരു ചാക്ക് അരി കണ്ടാലും അതിന് കൊത്തി തിന്നാൻ പറ്റുന്ന മാത്രമേ അത് എടുക്കൂ. മനുഷ്യരാണെങ്കിൽ ചാക്കോടെ കൂടെ എടുത്തുകൊണ്ട് പോകും എന്നുള്ള ഉദാഹരണം അവിടെ വരുന്നുണ്ട്. അപ്പൊ കൃഷ്ണന്റെ ഇന്ദ്രിയങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? അദ്ദേഹം എന്താണ്? ഗോവിന്ദ കൃപയാൽ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റും, പക്ഷെ എന്താണ്? അത് നല്ലതാണെങ്കിൽ മാത്രം എന്നാണ്. അപ്പൊ ശരിയായിട്ടുള്ള കാര്യങ്ങളെ നടപ്പിലാക്കൂ ഭഗവാൻ എന്നാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഭഗവാൻ അതേ ചെയ്യൂ എന്നാണ്. അല്ല നമ്മൾ ഇച്ഛിക്കുന്നതെല്ലാം നമുക്ക് തരത്തില്ല, അത് നമുക്ക് യോഗ്യമാണെങ്കിൽ മാത്രമേ തരൂ എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ അർജുനൻ പറയുന്നു, ഏതാണ് ഞാൻ വിജയിച്ചാലും എന്താണ്? എന്റെ വിജയത്തിൽ പങ്കെടുക്കാൻ ആസ്വദിക്കാൻ എന്റെ ബന്ധുക്കൾ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് എന്താ പറയുന്നത്? 3 ലോകവും തരാമെന്ന് പറഞ്ഞാലും ഞാൻ യുദ്ധം ചെയ്യത്തില്ല എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. അപ്പൊ ഞാൻ യുദ്ധത്തിൽ ജയിച്ചാൽ എന്റെ ബന്ധുക്കൾ എന്നോട് ഒപ്പം ആസ്വദിക്കാൻ ഉണ്ടാകണം. പക്ഷെ അവരെയൊക്കെ കൊന്നിട്ട് ഞാൻ എന്ത് ആസ്വാദനമാണ് എനിക്ക് കിട്ടുക? അതുകൊണ്ട് 3 ലോകത്തിന്റെ ഭരണാധിപനാക്കാം എന്ന് പറഞ്ഞാലും എനിക്കിതൊന്നും വേണ്ട എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത് പറയുന്ന അർജുനൻ അങ്ങനെ പറയാൻ പാടില്ല എന്നാണ്. കാരണം എന്താണ്? അർജുനൻ ഒരു ക്ഷത്രിയനാണ്. വേറൊന്നെന്താണ്? മനുസ്മൃതിയിൽ പറയുന്നുണ്ട്, മനുസ്മൃതിയില് പറയുന്നു 6 ആളുകൾ എന്താണ്? 6 തരം പ്രവർത്തികൾ ചെയ്യുന്നവരെ വധിക്കാം നമുക്ക് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ കൗരവപക്ഷത്ത് നിൽക്കുന്നവരെ വധിക്കാനായിട്ട് അർജുനൻ അർഹനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. മനുസ്മൃതി പറയുന്നത് അതാണ്. അപ്പൊ അതിൽ 6 തരം കൃത്യങ്ങൾ ചെയ്യുന്നത് ഏതൊക്കെ കൃത്യങ്ങളാണ്? 1 വിഷം കൊടുക്കുന്നവർ, 2 വീട് തീ വയ്ക്കുന്നവർ, 3 മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവർ, 4 സ്വത്ത് കൊള്ളയടിക്കുന്നവർ, 5 ഭൂമി കയ്യേറുന്നവൻ, 6 അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. ഈ 6 പ്രവൃത്തികളും കൗരവന്മാർ ചെയ്തിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞോളൂ. വിഷം കൊടുത്തത് എപ്പോഴാണ്? വിഷം കൊടുത്തത് ഹരേ കൃഷ്ണ എപ്പോഴാണ് വിഷം? ആർക്ക് വിഷം കൊടുത്തു? കുട്ടികളായിരിക്കുമ്പോൾ. ആർക്കാ കൊടുത്തത്? ഭീമന് വിഷം കൊടുത്തു. ഭീമന് വിഷം കൊടുത്തിട്ട് ഗംഗയിലോട്ട് തള്ളിയല്ലേ? ശബരിയും ദുര്യോധനനും കൂടെ അല്ലെ? വീട് തീ വച്ചു. അതെപ്പോഴാണ്? ഇവരെ ഹസ്തിനപുരത്തിൽ നിന്ന് ഇതാണ് നല്ലൊരു കൊട്ടാരം പണിത് തന്നിട്ടുണ്ട്, നിങ്ങൾ അങ്ങോട്ട്
താമസിച്ചോളൂ എന്ന് പറഞ്ഞ് അവിടെ അങ്ങോട്ട് അയച്ചു. അത് അരക്കില്ലമാണെന്ന് അവർ അറിയുന്നില്ല, അല്ലെ? പക്ഷെ ഇവിടെ ആർക്ക് അറിയാമായിരുന്നു? വിദുരർക്ക് അറിയാമായിരുന്നു, അല്ലെ? എന്തോ ചതിയുണ്ടെന്ന് വിദുരർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടുള്ള മുൻകരുതലുകളെല്ലാം വിദുരരെടുക്കുകയുണ്ടായി, അല്ലെ? അതുകൊണ്ടാണ് യഥാത്വരംഗം ഉണ്ടാക്കാനും ഒക്കെ അവരോട് ആവശ്യപ്പെട്ടതൊക്കെ. അപ്പൊ അവിടെ അങ്ങനെ അവരെ കൊല്ലാൻ നോക്കി മാരക ആയുധങ്ങൾ കൊണ്ട് പലപ്പോഴും അവരെ ആക്രമിച്ചിട്ടുണ്ട്. പിന്നീടാണെങ്കിലും ആക്രമിച്ചു. അത് യുദ്ധം തുടങ്ങിയതിന് ശേഷമാണ് വരുന്നത്. അഭിമന്യുവിന് 5 മഹാരഥന്മാർ നിന്ന് ആയുധമില്ലാത്ത അഭിമന്യുവിനെ ചുറ്റും വളഞ്ഞാണ് ആക്രമിച്ച് വധിച്ചത്. അത് വലിയ ഒരു തെറ്റാണ്. അത് പക്ഷെ യുദ്ധം തുടങ്ങി കഴിഞ്ഞിട്ടാണ്. സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഇവരുടെ സ്വത്ത് മുഴുവൻ ചൂതാട്ടത്തിൽ അതില്. അതുപോലെ തന്നെ ഇവരുടെ രാജ്യം, അല്ലെ? ഏതാണ് ഇന്ദ്രപ്രസ്ഥം മുഴുവൻ. അത് അവിടെ പറയുന്നുണ്ട്, ഒരു സൂചി കുത്താൻ പോലും ഇടം തരില്ല എന്നാണ് ദുര്യോധനൻ പറഞ്ഞത്, അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് യുദ്ധം വേണ്ടി വന്നത്. അപ്പൊ സ്വത്ത് കൊള്ളയടിക്കുന്നു, ഭൂമി കയ്യേറുന്നു, ഇവരുടെ സ്വത്ത് മുഴുവൻ പിടിച്ചെടുത്തിട്ട് ഇവരെ അടിമകളാക്കി മാറ്റി, അല്ലെ? പിന്നെ അന്യന്റെ ഭാര്യ അപഹരിക്കുന്നവർ, അത് 2 തരത്തിൽ ചെയ്തു. പിന്നെ പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്യുകയും ചെയ്തു. അതേപോലെ തന്നെ ജയദ്രഥൻ എന്ത് ചെയ്തു? വനവാസ സമയത്ത് അപഹരിക്കാനായിട്ട് നോക്കുകയും ചെയ്തു. അപ്പം ജയദ്രഥനും കൗരവപക്ഷത്തല്ലേ, ദുശ്ശളയുടെ ഭർത്താവല്ലേ? അപ്പൊ ഈ 6 കാര്യങ്ങളും ഇവർ ചെയ്തു. അതുകൊണ്ട് മനുസ്മൃതി അനുസരിച്ച് ഇവർ വധിക്കപ്പെടേണ്ടവരാണ്. അതുകൊണ്ട് അർജുനൻ എന്താ വേണ്ട? അവരോട് ഒരു തരത്തിലും കാണിക്കേണ്ട അനുകമ്പ കാണിക്കേണ്ട കാര്യമില്ല എന്നിവിടെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ എന്താണ്, അർജുനൻ അർത്ഥശാസ്ത്രം, കൗടില്യന്റെ ധർമ്മശാസ്ത്രമൊക്കെ അർത്ഥശാസ്ത്രമൊക്കെ പഠിച്ചിട്ട് അദ്ദേഹം ഹിംസ വേണ്ട എന്നുള്ള ഒരു ചിന്താഗതിക്കാരനായിട്ട് മാറിയത് കൊണ്ടാണ് അദ്ദേഹം ഇത് പറയുന്നത്. പക്ഷെ ഇല്ല, ഇതിന്റെ എല്ലാം പുറകിൽ ആരാണ്? കൃഷ്ണന്റെ ഇച്ഛയാണ് പ്രധാനം എന്നുള്ളതാണ്. കൗരവർ ഈ 6 ആക്രമണങ്ങളും ചെയ്തിട്ടുണ്ട്. അർജുനൻ ഭഗവാന് മാധവൻ എന്നാണ് ഇവിടെ വിളിച്ചിരിക്കുന്നത്. മാധവൻ എന്ന് വെച്ചാൽ ലക്ഷ്മി ദേവിയുടെ പതി എന്നാണ്, അല്ലെ? ഭാഗ്യദേവതയുടെ നാഥനായ കൃഷ്ണ നിർഭാഗ്യത്തിൽ കലാശിക്കുന്ന പ്രവൃത്തി ചെയ്യാൻ തന്നെ പ്രേരിപ്പിക്കരുത്. ഓരോ പേരിനും ഓരോ സമയത്താ പറയുന്നത്, അല്ലെ? ഓരോ പേരും മധുസൂദന എന്ന് പറയുന്നതും കേശവ എന്ന് പറയുന്നതും അർത്ഥഗർഭമായിട്ടുള്ള സമയങ്ങളിലാ പറയുന്നത്, അല്ലെ? ഇവിടെ മാധവ എന്ന് പറയുന്നു. അതായത് ചുറ്റും ഞാൻ നിർഭാഗ്യം കാണാൻ പോകുന്നു. അങ്ങ് ഭാഗ്യദേവതയുടെ നാഥനല്ലേ? പക്ഷെ ഞാൻ എന്താ കാണുന്നത്? നിർഭാഗ്യമാണ് എല്ലായിടവും കാണാൻ പോകുന്നത്. നിർഭാഗ്യം വരുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് അല്ലയോ മാധവ, എന്നെ പ്രേരിപ്പിക്കരുത് എന്നാണ്. യുദ്ധം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കരുത്. ബന്ധുക്കളെയും എല്ലാവരെയും, വേണ്ടപ്പെട്ട എല്ലാവരെയും വധിക്കാനായിട്ട് എന്നെ നിർബന്ധിക്കരുത് എന്നാണ്. വിപത്തിലേക്ക് ഒരിക്കലും ഭഗവാൻ ഭക്തന്മാരെ തള്ളിവിടത്തില്ല. അതുകൊണ്ട് അർജുനന് ഉറപ്പാണ്, കൃഷ്ണൻ യുദ്ധം ചെയ്യാൻ ആവശ്യപ്പെടില്ല എന്നാണ് ഉറപ്പായിട്ട് അർജുനൻ വിചാരിക്കുന്നത്. കാരണം എന്താണ്? അർജുനൻ ഭഗവാന്റെ ഭക്തനും സുഹൃത്തും ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് അത് വേണ്ടി വരില്ല, എന്നെ രക്ഷിക്കും എന്നാണ് അർജുനന്റെ ചിന്തയായിരുന്നത്. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്തില്ല? രക്ഷിച്ചില്ല എന്നുള്ളതാണ്, അല്ലെ? ഹരേ കൃഷ്ണ. കാരണം എന്താണ്? ഇത് ആവശ്യമായിട്ടുള്ളതാണ്. ഭഗവാന്റെ ഇച്ഛ ഇവരെല്ലാം വധിക്കാനുള്ളതാണ്. അപ്പൊ ഇവിടെ മനുസ്മൃതിയിൽ പറയുന്നു, നമ്മൾ ജീവിതത്തിൽ 64 34 എന്താ നമ്പർ ഞാൻ മറന്നുപോയി, സംസ്കാരങ്ങൾ, ശുദ്ധീകരണ സംസ്കാരങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 16 സംസ്കാരങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മൾ മാതാവിന്റെ ഗർഭത്തിൽ ജനിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ തുടങ്ങുന്നതാണ് ഈ സംസ്കാര ശുശ്രൂഷകള്. ശുദ്ധീകരണ പ്രക്രിയകളല്ല. ഗർഭാധാനത്തിന്, അതായത് ഗർഭധാരണത്തിന് മുമ്പേ തുടങ്ങും. കുഞ്ഞ് ജനിക്കാൻ പോകുന്നു, ഗർഭിണിയാകുന്നതിന് മുമ്പേ തന്നെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ തുടങ്ങും. പുംസവനം ഗർഭത്തിന്റെ 3-ാം മാസം ചെയ്യുന്നു. സീമന്തം, കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് അമ്മയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ജാതകകർമ്മം, കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാല് ജ്യോതിഷം അനുസരിച്ച് ചെയ്യുന്നത്. നാമകരണം, കുട്ടിക്ക് നല്ല പേരിടുന്നു. പിന്നെ അടുത്ത എന്താണ്? അത് വായിച്ചോളൂ. നിഷ്ക്രമണം. നിഷ്ക്രമണം എനിക്ക് കാണാൻ പറ്റുന്നില്ല. കുട്ടിയെ വീടിന് പുറത്ത്, നമുക്കറിയാം നമ്മള് പണ്ടത്തെ വീടിന് നമ്മൾ മുറ്റത്തൊന്നും കുഞ്ഞിനെ ഇറക്കത്തില്ലേ, അല്ലെ? കുറെ മാസങ്ങൾ, അല്ലെ? കുഞ്ഞിനെ ഇറക്കുവോ? പണ്ടുള്ള ഇല്ല. പണ്ടുള്ളവർക്ക് അറിയാം.
അപ്പൊ എന്താണ് നമ്മുടെ വീടിന്റെ മുറ്റം അഥവാ ഇറങ്ങിയാലും നമ്മൾ എന്താണ് ഓരോ ഓലയുടെ ഇതൊക്കെ എടുത്ത് അവിടെ വെക്കുകയും കടുകും പിന്നെ മുളകും ഒക്കെ അടുപ്പിലിട്ട് അടുപ്പിലിട്ട് പൊടുപട പൊട്ടിക്കുകയൊക്കെ ചെയ്യും അല്ലേ. അപ്പൊ ദോഷങ്ങൾ വരരുത്, ആരും കണ്ണു വെക്കരുത് എന്നൊക്കെയുള്ള. അപ്പൊ ആദ്യം ഇത് കുഞ്ഞിനെ പുറത്തിറക്കുമ്പോ ചെയ്യുന്നു. അടുത്തതാണ് അന്നപ്രാശം അല്ലെ. അപ്പൊ ആദ്യം ചോറൂണ്, അത് നമ്മളൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ ഏതാണ് ചൂട, എന്താണ് ചൂടകാരണം. ചൂടകരണം ആദ്യം മുടി മുറിക്കല് ആദ്യം. അത് നമ്മൾ പളനിയിലും അതേപോലെ കുമാര കോവിലൊക്കെ കൊണ്ടുപോയി, കുമാരപുരം അല്ല കോവില്, അവിടെ കൊണ്ടുപോയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആൺകുട്ടി ആദ്യം ഷേവ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ കുട്ടി വലുതായി എന്നുള്ളതാണ്. പെൺകുട്ടികളാണെങ്കിൽ ഋതുശുദ്ധി ആർത്തവം തുടങ്ങും അല്ലെ. അപ്പൊ അങ്ങനെ അത് ആൺകുട്ടിക്കും പെൺകുട്ടിക്കും അങ്ങനെ വരുന്ന സമവർത്തം വിദ്യാർത്ഥി ജീവിതത്തിന്റെ അവസാനം എന്ന് വെച്ചാൽ ബ്രഹ്മചര്യം കഴിഞ്ഞു എന്നുള്ളതാണ്. സാധാരണ ധർമ്മശാസ്ത്രങ്ങളിൽ പറയുന്ന 25 വയസ്സ് വരെയാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ കാലഘട്ടം. അത് കഴിയുമ്പോൾ അടുത്ത ഗാർഹസ്ഥ്യ ജീവിതത്തിലേക്ക് കടന്ന് വിവാഹം. അപ്പൊ നമ്മൾ 6 സ്റ്റേജസ്, നമ്മുടെ ശരീരത്തിൽ 6 മാറ്റങ്ങൾ വരുന്നതെല്ലാം ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലെ. അപ്പൊ ബ്രഹ്മചര്യം കഴിഞ്ഞ് കുട്ടിക്കാലമൊക്കെ കഴിഞ്ഞു കഴിയുമ്പോഴും നമ്മൾ യുവാവാകുമ്പോഴാണ് നമ്മൾ വിവാഹം കഴിക്കുന്നത്. അപ്പൊ വിവാഹം കഴിച്ച് കുഞ്ഞുങ്ങളുണ്ടാകുന്നു. അത് നമ്മുടെ ശരീരത്തിൽ വരുന്ന കുറച്ച് നാള് നിൽക്കുന്ന ഒരു സമയമാണ് അല്ലെ. നമ്മൾ ഗൃഹസ്ഥ ജീവിതം ആസ്വദിക്കുന്ന സമയം. പിന്നെ നമ്മുടെ ശരീരത്തിന് ആരോഗ്യം കുറയുന്നു, ശരീരം ക്ഷയിക്കുന്നു. പിന്നെ മരണം വരിക്കുന്നു. 6ാമത്തെ ഘട്ടമാണ് മരണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നു അല്ലെ. അപ്പൊ അത് പിന്നീട് നമ്മൾ വർഷം തോറും അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നു. ആദ്യം 16 ദിവസം 41 ദിവസം അങ്ങനെയൊക്കെ പല കർമ്മങ്ങൾ ചെയ്യും. പിന്നെ വർഷം തോറും ചെയ്യും. വർഷം തോറും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വർഷം അവരുടെ പിതൃക്കളുടെ ഒരു ദിവസമായിട്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അതൊക്കെ ചെയ്യുന്നത്, ഒരു വർഷത്തിലൊരിക്കൽ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അടുത്ത് അപ്പൊ അത് നമ്മൾ ഏതൊക്കെ പറഞ്ഞ്, അനുകമ്പ പറഞ്ഞു. പിന്നെ രണ്ടാമത് ഏതാ പറഞ്ഞത്? ഹരേ കൃഷ്ണ. സന്തോഷമില്ലായ്മ, നോ എൻജോയ്മെന്റ് അല്ലെ, സന്തോഷം. പിന്നെ പറയുന്നു ഡിസ്ട്രക്ഷൻ ഓഫ് ഫാമിലി ട്രഡിഷൻ. അപ്പൊ കുടുംബത്തിന്റെ സമൂഹത്തിന്റെയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നശിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ സമൂഹത്തിന്റെ നാശം ഞാൻ കാണുന്നു, അതുകൊണ്ട് എനിക്ക് യുദ്ധം ചെയ്യാൻ സാധ്യമല്ല. അപ്പൊ അർജുനൻ ഒരു ക്ഷത്രിയനാണ്. ഒരു ക്ഷത്രിയൻ രാജഭരണം നടത്തേണ്ട ആളാണ്. അപ്പൊ രാജ്യത്തിന്റെ വെൽഫെയർ അല്ലെ, അവരുടെ ക്ഷേമം ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണല്ലേ. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു ശ്രദ്ധയുണ്ട്. ഇവിടെ സ്വാർത്ഥ താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ്. സ്വാർത്ഥ താല്പര്യത്തോടെ ആണെങ്കിൽ അർജുനൻ ഇപ്പൊ യുദ്ധം ചെയ്ത് ക്ഷത്രിയനായിട്ട് യുദ്ധം ചെയ്ത് അവര് നശിപ്പിച്ചിട്ട് എന്ത് ചെയ്യണം, രാജ്യം പിടിച്ചെടുക്കണം. പക്ഷെ ഇവിടെ അർജുനൻ പറയുന്നത്, അവരെ നശിപ്പിക്കുമ്പോൾ അതിൽ യുദ്ധത്തിൽ വന്നിരിക്കുന്നതെല്ലാം ആ സമൂഹത്തിലെ ഏറ്റവും പ്രൈം ഏജിലുള്ളവരായിരിക്കും അല്ലെ, യുവാക്കളും ഒക്കെ ആയിരിക്കും അല്ലെ. അപ്പൊ വീട്ടിലെ മക്കളോ ആൺമക്കളോ അല്ലെങ്കിൽ ഗൃഹസ്ഥരോ ആയിരിക്കും. വയസ്സായവരും കുട്ടികളും സ്ത്രീകളും യുദ്ധത്തിന് വരുന്നില്ല. ബാക്കി ആരോഗ്യമുള്ള ശരീരമുള്ള എല്ലാവരും യുദ്ധത്തിന് പങ്കെടുക്കുന്നു അല്ലെ. അങ്ങനെ യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോൾ കുടുംബത്തിലെ ഏറ്റവും പ്രധാനിയാണ് യുദ്ധത്തിൽ പങ്കെടുക്കുന്നതും മരണം വരിക്കുന്നത്. അപ്പൊ സ്ത്രീകളും കുട്ടികളും വൃദ്ധരും എന്തെയും കഷ്ടപ്പെടും അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോ വൃദ്ധർക്ക് അവരുടെ അവസ്ഥ കാലഘട്ടത്തിൽ ആഗ്രഹങ്ങളൊന്നും സാധിച്ചു കൊടുക്കാൻ പറ്റാതെ വരും. കുട്ടികളെ നേരെ ചെറിയ വിദ്യാഭ്യാസം കൊടുക്കാനോ അവർക്ക് നേർവഴി അവരെ നയിക്കാനോ ഒന്നും അവർക്ക് സാധിക്കത്തില്ല. അവർക്ക് ഇപ്പൊ എന്തെങ്കിലും അവരുടെ പഠന കാര്യങ്ങൾ എന്ന് വെച്ചാൽ അതൊന്നും ചെയ്യാനായിട്ട് ആളില്ലാതെ വരും. പിന്നെ സ്ത്രീകളാണ് നമ്മൾ പറയുന്ന ചപലകളാണ് അല്ലെ. സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ദൂഷ്യം വരുന്നത്. കാരണം ഒറ്റയ്ക്കാകുമ്പോൾ സ്ത്രീകളെ ചൂഷണം ചെയ്യാൻ സാമൂഹ്യ വിരുദ്ധർ ധാരാളമായിട്ടുണ്ടാകും അല്ലെ. അവരെ അപ്പൊ ചൂഷണം ചെയ്തിട്ട് അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് അവരെ തെറ്റായ പാതയിലോട്ട് നയിച്ച് എന്ത് ചെയ്യാം, ആർക്കും വേണ്ടാത്ത കുട്ടികളെ സൃഷ്ടിക്കാം എന്നാണ്. സമൂഹം അത് അംഗീകരിക്കത്തില്ല. കാരണം വർണ്ണ ആശ്രമ ധർമ്മം നിലവിലിരിക്കുന്ന ഒരു സമൂഹമാണ്. ഒരേ വർണ്ണത്തിൽ നിന്ന് വിവാഹം കഴിക്കും. അതേപോലെ തന്നെ ആശ്രമ വ്യവസ്ഥയും എല്ലാം ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം ഒക്കെ നന്നായിട്ട് പാലിച്ചു പോരുന്ന ഒരു സമൂഹമാണ്. ഭഗവാൻ അത് സൃഷ്ടിച്ചിരിക്കുകയാണ്. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, ഭഗവാൻ ഞാനാണ് ഈ വർണ്ണാശ്രമ ധർമ്മം നിലവിൽ വരുത്തിയതെന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പം
ഒരേ വർണ്ണങ്ങളിൽ നിന്ന് ജാതികളിൽ നിന്ന്, ഇപ്പോഴാണ് നമ്മൾ ജാതി എന്നുള്ള പേര് പറയുന്നത്, മുമ്പ് വർണ്ണം എന്നേ പറയത്തുള്ളൂ. ഒരേ വർണ്ണത്തിൽ നിന്ന് വിവാഹത്തിൽ ഏർപ്പെടത്തുള്ളൂ. അപ്പം വിവാഹത്തിൽ വീട്ടിലെ കുടുംബനാഥൻ മരിച്ചു കഴിയുമ്പോൾ സ്ത്രീകൾ എന്ത് ചെയ്യുന്നു? അവര് സ്വയമോ അല്ലെങ്കിൽ അവരെ പ്രലോഭിപ്പിച്ചോ നിർബന്ധിച്ചോ അവര് മറ്റ് വർണ്ണക്കാരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനായിട്ട് അവർക്ക് ഇടയാകേണ്ടി വരുന്നു. നിർബന്ധപൂർവ്വം അവർക്ക് അങ്ങനെ വേണ്ടി വരുന്നു. അതിലും ജനിക്കുന്ന കുഞ്ഞുങ്ങൾ എന്താണ്? വർണ്ണസങ്കര കുഞ്ഞുങ്ങളായിരിക്കും അല്ലെ. സങ്കരം എന്ന് വെച്ചാൽ മിക്സ്ചർ ആണ് അല്ലെ. അപ്പൊ ഒരു ക്ഷത്രിയനും വൈശ്യനും ക്ഷത്രിയം അല്ലെ, അങ്ങനെയാകുമ്പോ അത് സങ്കരമാണ് അല്ലെ വരുന്നത്. അപ്പൊ ക്ഷത്രിയ യുവതി ചിലപ്പോ വൈശ്യ യുവാവുമായിട്ട്, അല്ലെങ്കിൽ യുവാവില്ലെങ്കിൽ വയസ്സായവർ ആരെങ്കിലും ആയിട്ടായിരിക്കും ഏതാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടി വരുന്ന കുട്ടികളെ സൃഷ്ടിക്കേണ്ടി വരുന്നത്, ജനിപ്പിക്കേണ്ടി വരുന്നത്. അന്ന് അങ്ങനെ എന്ത് വരുന്നു? വർണ്ണസങ്കരം. അങ്ങനെ സൃഷ്ടിക്കപ്പെടുന്ന കുട്ടികൾക്ക് നമ്മളെ ഒരു സ്ഥാനം ഇപ്പോഴും കൊടുക്കുന്നില്ല അല്ലെ. നമ്മുടെ ഇപ്പോഴും മിക്സ്ഡ് കൾച്ചർ ആണെങ്കിലും മിശ്ര വിവാഹമൊക്കെ നിലനിൽക്കുന്ന ഒരു സംസ്കാരമാണ് ഇപ്പോഴത്തെ സംസ്കാരം. എങ്കിലും നമ്മൾ വഴിതെറ്റി കുഞ്ഞുങ്ങൾ പറഞ്ഞ അവരെ ആ സ്ത്രീയെ നമ്മൾ സമൂഹത്തില് അംഗീകരിക്കത്തില്ല. അങ്ങനെ ആർക്കും വേണ്ടാത്ത കുട്ടികൾ, തെരുവ് പിള്ളേരെ നമ്മൾ കാണുന്നില്ല, ധാരാളം തെരുവ് പിള്ളേര്, അതൊക്കെ അങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നതാണ്. അപ്പൊ ഇത് വർണ്ണസങ്കരത്തിന് ഇടയാക്കാം. അങ്ങനെ വരുമ്പോൾ സമൂഹത്തിൽ ധർമ്മം നിലനിൽക്കത്തില്ല, സ്ത്രീകൾ ദുഷിച്ചു പോകുന്നു, അപ്പൊ കുലധർമ്മം നശിച്ചു പോകുന്നു അല്ലെ. കുട്ടികൾ എന്താണ്? ആർക്കും വേണ്ടാത്ത കുട്ടികളായിട്ട് മാറുന്നു. അപ്പൊ പിന്നെ ഏതാണ്? അങ്ങനെ വരുമ്പോ അവർക്ക് നേതൃത്വ യുവാക്കളും ഗൃഹസ്ഥരെല്ലാം മരണപ്പെട്ട് കഴിയുമ്പോൾ നേരെ വളർത്താനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. ധാർമ്മിക തത്വങ്ങൾ ഉപദേശിച്ചു കൊടുക്കാനായിട്ട് ആളില്ലാതെ വരുന്നു. മുതിർന്നവരെ നോക്കാനായിട്ട് ആളില്ലാതെ വരുന്നു. മരിച്ചവർക്ക് തർപ്പണം ചെയ്യാനായിട്ട് ആളില്ലാതെ വരുന്നു. പിണ്ടോദക ക്രിയ ചെയ്യാനായിട്ട്. അപ്പൊ അവരേതെങ്കിലും ഭഗവത് ഭക്തരല്ലെങ്കിൽ അവർക്ക് മോക്ഷം കിട്ടത്തില്ല അവരുടെ ആത്മാവിന്. അപ്പൊ അവർക്ക് ജീവിച്ചിരിക്കുന്ന മക്കളൊക്കെയാണ് എന്ത് ചെയ്യേണ്ടത്? പിണ്ടോദക ക്രിയ ചെയ്ത് അവരെ അവിടെ നിന്ന് മോചിപ്പിക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവർക്ക് എന്താണ്? എന്നും അവരുടെ ആത്മാവെന്തെന്ന് വിലപിച്ചുകൊണ്ടേയിരിക്കും. അത് ജീവിച്ചിരിക്കുന്നവർക്ക് ദോഷം ചെയ്യും എന്നാണ്. അപ്പൊ അതാണ് ഇവിടെ ജനനം മുതൽ മരണം വരെ വരുന്ന ശുദ്ധീകരണ പ്രക്രിയകളൊന്നും നടത്താൻ പറ്റാതെ വരും. പിന്നെ ഏതാണ്? യുദ്ധവും പകർച്ചവ്യാധികളും സമൂഹ അധർമ്മത്തിലേക്ക് വഴിതെളിക്കും. അപ്പൊ സ്ഥിരം യുദ്ധം, പകർച്ചവ്യാധികൾ എന്ന് വെച്ചാൽ ഇതാ സാമൂഹ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തടസ്സം വരും. അപ്പൊ ഗവൺമെന്റ് കൈയെടുത്ത് അതേപോലെ സമൂഹത്തിലെ ആളുകളുടെ ഏതാണ് നമ്മളറിയാം അല്ലെ, പഞ്ചായത്തിലൊക്കെ ആരാണ് കാര്യങ്ങൾ ചെയ്യുന്നത്? അവിടുത്തെ സമൂഹമാണ് ചെയ്യുന്നത് അല്ലെ, അതിന്റെ നേതാക്കന്മാരാ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ആളുകളില്ലാതെ വരുമ്പോൾ സമൂഹം നശിക്കുന്നു. ആരോഗ്യപരമായിട്ടും അതേപോലെയുള്ള പ്രവർത്തനങ്ങളൊന്നും നടത്താതെ വരുന്നു. നിരുത്തരവാദികളായ സമൂഹം വരുന്നു. നരകതുല്യമാകുന്നു ജീവിതം. സമൂഹം നശിക്കുന്നു. സനാതന ധർമ്മം എന്ന് വെച്ചാല് സനാതന ധർമ്മം എന്ന് പറയുന്നത് ശാസ്ത്രങ്ങൾ പറയുന്ന തരത്തിലുള്ള ധർമ്മങ്ങളൊന്നും നിലനിൽക്കാതെ പോകുന്നു. കുടുംബങ്ങളെല്ലാം നശിച്ചു പോകുന്നു. കുടുംബ പാരമ്പര്യങ്ങളെല്ലാം കളഞ്ഞു കുളിക്കുന്നു. പിതൃക്കൾ അധപ്പതിക്കും, പിണ്ടോദക ക്രിയ കിട്ടാഞ്ഞിട്ട്. അങ്ങനെ എന്താണ്? എല്ലാം നശിച്ചു പോകും. പ്രധാനമായിട്ടും അത് ഏതിന്റെ ഫലമായിട്ടാണ്? എല്ലാ യുവാക്കളും മരിക്കുന്നു. അതേപോലെ ഏതാണ്? വർണ്ണസങ്കരമാണ് പ്രധാനമായിട്ട് അതിന് കാരണമായിട്ട് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു സമൂഹം സൃഷ്ടിക്കാനായിട്ട് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം എന്താണ്? അദ്ദേഹം സമൂഹത്തെ കുറിച്ച് ചിന്തിക്കുന്നു. അവനവന്റെ സ്വാർത്ഥ രാജ്യം പിടിച്ചെടുക്കാനല്ല, സിംഹാസനത്തിൽ എത്താനല്ല. സമൂഹം നശിച്ചു പോയിട്ട് ഞങ്ങൾ സിംഹാസനത്തിൽ എത്തിയിട്ട് എന്താ കാര്യം എന്നാണ് അവിടെ അർജുനൻ ചോദിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. കുലധർമ്മം അധർമ്മം മുന്നിട്ട് നിൽക്കുന്നു. സ്ത്രീകൾ ദുഷിച്ചു പോകുന്നു. വേണ്ടാത്ത കുട്ടികൾ ഉണ്ടാകുന്നു. പിന്നെ ഏതാ പറയുന്നത്? സമൂഹം എന്താണ്? എല്ലാ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഒന്നും നടക്കാതെ പോകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ഇതില് പറയുന്നത് ഏതാണ്? അടുത്തത് പാപകർമ്മം ചെയ്താല് ഇതാണ് നാലാമത്തത് അല്ലെ. പാപകർമ്മം ചെയ്താൽ എന്താണ്? പാപം നരകത്തിൽ പോകേണ്ടി വരും. പാപഫലം കിട്ടും അല്ലെ. പാപത്തിന്റെ പ്രവർത്തനങ്ങൾ വരും. അപ്പൊ ഞാന് നരകത്തിൽ പോകേണ്ടി വരും. ഞാനെന്നല്ല, ഞങ്ങൾ അല്ലെ, പാണ്ഡവരെല്ലാം നരകത്തിൽ പോകേണ്ടി വരും. ഞാനാണ് ഇവിടെ പ്രധാനം. കാരണം എന്താണ്? ഇവിടെ യുദ്ധത്തിൽ നേതൃത്വം നയിക്കേണ്ട ആൾ ആരാണ്? അർജുനനാണ് അല്ലെ.
അർജുനനെ ആശ്രയിച്ചാണ് യുദ്ധം ജയിക്കുകയോ തോൽക്കുകയോ എന്ന് വന്നിരിക്കുന്നത്. ഭഗവാന്റെ ഇച്ഛയാണ് നടപ്പിലാക്കുന്നതെങ്കിലും. അപ്പൊ എന്താണ്, പാപകർമ്മം ചെയ്യുന്നതിൽ അർജുനൻ ഭയപ്പെടുന്നു. സ്വജനങ്ങളെ കൊന്നിട്ട്, അത് മുതിർന്നവര്, പിന്നെ ഗുരുക്കന്മാര്, പിതാമഹൻ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, പിതാവിന്റെ സ്ഥാനത്തുള്ള പിതൃതുല്യരായിട്ടുള്ളവർ, അല്ലെ, അങ്ങനെയുള്ള എല്ലാവരെയും വധിച്ചാലേ എനിക്ക് രാജ്യം പിടിച്ചെടുക്കാൻ പറ്റൂ. അത് എനിക്ക് നരകത്തിൽ പോകാൻ ഇടയാക്കും. അത് കാരണം ഞാൻ യുദ്ധം ചെയ്യുന്നില്ല. അതിലും ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുമ്പോൾ തന്നെ കൊന്നോട്ടെ, എന്നെ കൊന്നോട്ടെ എന്നാണ് അർജുനൻ പറയുന്നത്. അപ്പൊ ഞാൻ തിരിച്ചടിക്കുന്നില്ല എന്നാണ്. അപ്പൊ ഇവിടെ ഒരു ഉത്തമ ഭക്തൻ എന്ന നിലയിൽ അർജുനന്റെ മൃദുല ഹൃദയത്വത്തിന്റെ ലക്ഷണങ്ങളാണ് ഈ കാണുന്നത്. നമ്മളാണെങ്കിൽ വിചാരിക്കും രാജ്യം നേടി സുഖിക്കാം എന്നല്ല, അതാണ് നമ്മൾ സ്വാർത്ഥ താല്പര്യത്തിൽ ചെയ്യുന്നത്. പക്ഷെ അർജുനൻ അതല്ല ചെയ്തിരിക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അർജുനൻ അത്യന്തം ദുഃഖിതനായി വില്ല് ശരങ്ങള് താഴെയിട്ട് തേരിന്മേൽ ഇരിപ്പായി എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ അർജുനന്റെ വിശുദ്ധ ഗുണങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ത്രൈലോക്യമാകെ നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. 3 ലോകം തന്നാലും എനിക്ക് വേണ്ട, ഞാൻ അവരെ വധിക്കുന്നില്ല. പിന്നെ ഇതാണ് മനുസ്മൃതി അനുസരിച്ച് 6 പാപം ചെയ്തവരെ കൊല്ലാം, പക്ഷേ എന്നാലും ഞാൻ കൊല്ലുന്നില്ല. പിന്നെ ഏതാണ്, യുദ്ധം ചെയ്യേണ്ട കടപ്പാട ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് ഞാൻ ചെയ്യേണ്ടതാണ്. പക്ഷെ ഞാൻ എന്ത് ചെയ്യുന്നില്ല, ഞാൻ യുദ്ധം ചെയ്യുന്നില്ല. അപകട സാധ്യത, ദുഷ്ഫലങ്ങളെ ഞാൻ കാണുന്നു, അതുകൊണ്ട് ഞാൻ യുദ്ധം ചെയ്യുന്നില്ല. എന്റെ ക്ഷത്രിയ ധർമ്മം കൂടെ ഞാൻ ഉപേക്ഷിക്കുകയാണ് എന്നാണ്. പിന്നെ ഏതാണ്, കുടുംബ പാരമ്പര്യങ്ങളും എല്ലാം നശിച്ചു പോകും. പിന്നെ അർജുനൻ ശുദ്ധ ഭക്തനാണ്, അപ്പൊ അതീന്ദ്രിയനാണ്. അതുകൊണ്ട് എനിക്ക് ബാധ്യതകളൊന്നും ഇല്ലാന്ന് ചിന്തിക്കുന്നില്ല. എനിക്ക് സമൂഹത്തിനോട് ബാധ്യതയുണ്ട്. ഞാൻ അതീന്ദ്രിയ തലത്തിലാണെങ്കിലും നമ്മളിപ്പോ പറയും ഞാൻ ഭക്തനാണ്, അതുകൊണ്ട് സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ അറിയേണ്ട കാര്യമില്ല എന്ന് പറയാൻ പാടില്ല എന്നാണ്. നമുക്ക് സമൂഹത്തോട്, വീട്ടിനോട്, കുടുംബത്തോടൊക്കെ ബാധ്യതയുണ്ട് അല്ലെ. നമ്മൾ ഭക്തരായാലും കുടുംബ ബാധ്യതകളൊന്നും നമ്മൾ കളയാൻ പാടില്ല എന്നുള്ളതാണ്. അത് ഭക്തരാണ്, ഭഗവാനെ പൂജിക്കുന്നു ഒക്കെ ചെയ്യുന്നു, പക്ഷെ കുടുംബത്തിലെ ആളുകളുടെ കാര്യങ്ങൾ നമ്മൾ നോക്കണം എന്നാണ്. അപ്പൊ ഇവിടെ അതാണ് അർജുനൻ പറയുന്നത്. ഞാന് യുദ്ധം ചെയ്യുന്നില്ല, എനിക്ക് സാമൂഹ്യ ബാധ്യതയുണ്ട്. സമൂഹത്തിന്റെ അതിന് ധർമ്മത്തെ നിലനിർത്തണം. നിരായുധനായി കൊല്ലപ്പെടാൻ തയ്യാറാണ്, പ്രതികാരം ചെയ്യുന്നില്ല. ശത്രു എന്നെ വധിച്ചോട്ടെ, ഞാൻ ചെയ്യുന്നില്ല, യുദ്ധം ചെയ്യുന്നില്ല. അപ്പൊ ഇവിടെ പറയുന്നു യുദ്ധം ചെയ്യാതെ ഇരിക്കുന്ന ആയുധം ഇല്ലാതെ ഇരുന്നാല് ക്ഷത്രിയ ധർമ്മം അനുസരിച്ച് അവരെ ആക്രമിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. എന്നാൽ അർജുനൻ പറയുന്ന എന്നെ അവരെ ആക്രമിച്ചോട്ടെ എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ ഇതെല്ലാം മൃദുല ഹൃദയത്തിന്റെ ലക്ഷണങ്ങളാണ് പറയുന്നത്. അതുകൊണ്ടാണ് പിന്നെ ക്ഷത്രിയർ ഒരിക്കൽ അമ്പ് ചെയ്യാൻ തുടങ്ങി. ഇവിടെ അർജുനൻ അമ്പും വില്ലും എടുത്ത് ചെയ്യാൻ തുടങ്ങിയതാണല്ലേ. അപ്പോഴാണ് 2 സൈന്യത്തിന്റെ മധ്യത്തൊന്ന് കൊണ്ടുപോയി നിർത്തുമെന്ന് പറഞ്ഞത്. അപ്പൊ ഒരു ക്ഷത്രിയൻ ആ അമ്പും വില്ലും തിരിച്ചിടാൻ പാടില്ല എന്നാണ്. ഇവിടെ അർജുനൻ അത് നിലത്തിട്ടു എന്നാണ് പറയുന്നത്. അപ്പൊ ദയാലുവും മൃദുല ഹൃദയനും ഭഗവത് സേവ നിരതനുമായ അർജുനൻ ആത്മജ്ഞാനത്തിന് അർഹൻ തന്നെ എന്നാണ് ഇവിടെ 46-ാമത്തെ ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഇത് നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങള് മൃദുല ഹൃദയത്തെ കുറിച്ച് പറയാണ്. ആസ്വാദനം ഇല്ല എന്നുള്ളത് പറയുന്നു. കമ്പാഷൻ എന്ന് പറഞ്ഞില്ലേ, അതിനെ കുറിച്ചാണ്. ആസ്വാദനത്തിനെ കുറിച്ച്, കുടുംബത്തിന്റെ നാശം, പിന്നെ പാപകർമ്മങ്ങളുടെ ഫലം ഭയമാണ്, കിട്ടുന്ന നരകം കിട്ടുമെന്നുള്ള പേടിയാണ്. അതിനെ തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവസാനത്തേലും 5-ാമത്തെ ഒരു റീസൺ ആയിട്ടാണ് തീരുമാനമില്ലായ്മ. അത് 2-ാമത്തെ അധ്യായത്തില് 6-ാമത്തെ ശ്ലോകമായിട്ടാണ് അത് വരുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ശ്രീമദ് ഭഗവത്ഗീത കി ജയ്. നിതായ് ഗൗര പ്രേമാനന്ദ